Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupaha Kathamahyam Dadati Swapadantikam. Vandeham Shri Guru Shri Yutapatakamallam Shri Gurun Vaishnavamsha Shri Rupam Sagrajadam Sahagana Raghunathanvitam Tam Sajivam Sadvaitam Savadhutam Parijana Sahitam Krishna Chaitanya Devam Shri Radha Krishna Padan Sahagana Lalita Shri Vishakhanvitam Sam He Krishna Karuna Sindho Dina Bandho Jagatpate Gopesha Gopika Kanta Radha Kanta Namostude Tapta Kanchana Gaurangi Radhe Vrindavaneshwari Vrishabhanu Sude Devi Pranamami Haripriye Vansha Kalpatarubhyasya Kripa Sindubhya Evacha Patitanam Pavanebhyo Vaishnavebhyo Namo Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhakti Vedanta Swaminiti Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Desha Tarine Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. ISKCON Mangaluru ഏർപ്പാടാക്കിയിട്ടുള്ള 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 5 കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അപ്പോൾ മൂന്നാമത്തെ അധ്യായവും കർമ്മയോഗം തന്നെയായിരുന്നു. പക്ഷേ അതിൽ മൂന്നാമത്തെ അധ്യായത്തിൽ കർമ്മം ചെയ്ത് നമ്മൾ എങ്ങനെ പരിശുദ്ധരാകുന്നു, ആ കർമ്മത്തിന്റെ ഫലത്തെ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്ത്, അതായത് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ കർമ്മം നമ്മുടെ കർത്തവ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക, അതിനെക്കുറിച്ചാണ് ഭഗവാൻ മൂന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തന്നത്. നാലാമത്തെ അധ്യായത്തിൽ കർമ്മം ചെയ്ത് പരിശുദ്ധരായതിനു ശേഷം ആധ്യാത്മിക ജ്ഞാനം എങ്ങനെ നമുക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കും എന്നുള്ള അറിവാണ് നാലാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നത്. ആധ്യാത്മിക ജ്ഞാനത്തിന്റെ പ്രാധാന്യത എന്താണ്, ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുക വഴി മുൻ ജന്മങ്ങളിലെ പാപകർമ്മങ്ങൾ എല്ലാം തന്നെ നമ്മിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നു, നമുക്ക് പൂർണ്ണമായിട്ടും പരിശുദ്ധരാകുവാൻ സാധിക്കുന്നു. ഭഗവാനെ സത്യത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഭഗവാനെ കുറിച്ചുള്ള അറിവ് അങ്ങനെ നമ്മൾ കരസ്ഥമാക്കുക വഴി നമ്മൾ പൂർണ്ണമായിട്ടും പരിശുദ്ധരായി ആധ്യാത്മിക ജ്ഞാനത്തിൽ, അതായത് നമ്മുടെ സ്വന്തം സ്വരൂപത്തിൽ നമുക്ക് വാഴുവാൻ സാധിക്കുന്നു. ശരീരത്തിനുള്ളിലാണെങ്കിൽ കൂടെ, ഭൗതിക ശരീരത്തിനുള്ളിലാണെങ്കിൽ കൂടെ ആ ജീവാത്മാവിന് തന്റെ സ്വന്തം സ്വരൂപത്തെ വീണ്ടെടുക്കുവാൻ കഴിയുന്നു. അങ്ങനെയുള്ള അവസ്ഥയാണ് അതീന്ദ്രിയമായ ജ്ഞാനം കരസ്ഥമാക്കുക വഴി നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നത്. ഇനി ഇന്നത്തെ അധ്യായത്തിൽ അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുക വഴി ആ ഒരു വ്യക്തിയിൽ അനേകം വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ഭൗതികമായതിനെയും ആധ്യാത്മികമായതിനെയും വേർതിരിച്ച് കാണുവാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നു. ഇപ്പോൾ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് എല്ലാ വസ്തുക്കളും ഒരേപോലെയാണ് നമ്മൾ കാണുന്നത്. എല്ലാത്തിനെയും ശാരീരികമായിട്ടാണ് നമ്മൾ കാണുന്നത്. ആ ശരീരത്തിന്റെ ഉള്ളിൽ വാഴുന്ന ജീവാത്മാവിനെ അല്ലെങ്കിൽ പരമാത്മാവിനെ ഇവയെ ഒന്നും ദർശിക്കാൻ നമുക്കിപ്പോൾ സാധിക്കുന്നില്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങളെല്ലാം അപൂർണങ്ങളായതുകൊണ്ട്, അവയ്ക്കെല്ലാം പരിമിതിയുള്ളത് കൊണ്ട് അവ പൂർണ്ണമായിട്ടും ഭൗതിക തലത്തിൽ മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുക വഴി ആ ജീവാത്മാവിന് തന്റെ സ്വരൂപത്തെ തിരിച്ചറിയുവാൻ സാധിക്കുക വഴി ജീവാത്മാവിന് തന്റെ അതീന്ദ്രിയമായിട്ടുള്ള കഴിവുകളെല്ലാം ലഭിക്കുന്നു. അങ്ങനെ ആ പരിശുദ്ധമായിട്ടിരിക്കുന്ന അവസ്ഥയിൽ ആ ശരീരത്തിനും ആധ്യാത്മികമായിട്ടുള്ള കഴിവുകൾ ലഭിക്കുന്നു. ഭഗവാൻ ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്, അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക്
അതായത് അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം കരസ്ഥമാക്കുവാൻ സാധിച്ച, അതീന്ദ്രിയമായിട്ടുള്ള തലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അതാണ് ദിവ്യ ദൃഷ്ടി ഉണ്ടാക്കുന്നത്. നമ്മൾ ചിലപ്പോൾ പറയും ചില ആചാര്യന്മാർക്ക് ദിവ്യ ദൃഷ്ടിയുണ്ട്, അവർക്ക് നമ്മൾക്ക് കാണാൻ വയ്യാത്ത കാര്യങ്ങളെല്ലാം തന്നെ ഈ പ്രപഞ്ചത്തിൽ കാണുവാൻ സാധിക്കുന്നു എന്നെല്ലാം പറയുന്നില്ലേ? അത് ഈ അവസ്ഥയിൽ എത്തുമ്പോഴാണ്. അതായത് തന്റെ സ്വന്തം സ്വരൂപത്തെ തിരിച്ചറിയുവാൻ സാധിക്കുന്ന അവബോധം പരിശുദ്ധമായിട്ടുള്ള അവസ്ഥയിൽ ആ ജീവാത്മാവിന് അതീന്ദ്രിയമായിട്ടുള്ള തന്റെ കഴിവിനെയെല്ലാം തിരിച്ചു കിട്ടുന്നു. സത്യചിത്ത ആനന്ദമായിട്ടുള്ള ഒരു വ്യക്തിയാണ് ജീവാത്മാവ്. ഭഗവാനെ പോലെ തന്നെ സച്ചിദാനന്ദമാണ് ജീവാത്മാവ്. സത്ത് എന്ന് പറഞ്ഞാൽ ശാശ്വതൻ, ചിത്ത് എന്ന് പറഞ്ഞാൽ പൂർണ്ണ ജ്ഞാനത്തോടു കൂടിയവൻ, പിന്നീട് അതീന്ദ്രിയമായ ആനന്ദം ഉൾക്കൊള്ളുന്നവൻ. അപ്പോൾ ആ അവസ്ഥയിൽ എത്തുന്ന ഒരു വ്യക്തിക്ക്, ഒരു ഭക്തന് എല്ലാ ജീവജാലങ്ങളെയും ഭഗവത് അംശമായിട്ടും എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ പരമാത്മാവായിട്ട് കുടികൊള്ളുന്നതായിട്ടും കാണുവാൻ സാധിക്കുന്നു. ശാരീരികമായിട്ടുള്ള ഭൗതിക ശരീരത്തിനും അപ്പുറം അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലേക്ക് എല്ലാം കാണുവാനായിട്ട് അങ്ങനെയുള്ള ഒരു ഭക്തന് സാധിക്കുന്നു. ആ ഒരു അവസ്ഥയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. അതായത് കർമ്മം ചെയ്ത് പരിശുദ്ധനായതിനു ശേഷം അതീന്ദ്രിയ ജ്ഞാനം കരസ്ഥമാക്കിയ ഒരാൾക്ക് പൂർണ്ണമായിട്ടും പരിശുദ്ധമായ അവസ്ഥയിൽ നിലകൊള്ളുന്ന ഒരാളെ കുറിച്ച്, ഒരു ഭക്തനെ കുറിച്ചുള്ള ആ ഭക്തന്റെ പ്രവർത്തികളും ആ ഭക്തന്റെ കാഴ്ചപ്പാടുകളും ആ ഭക്തനിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നു, അങ്ങനെ ആ ഭക്തനെ എങ്ങനെ പരമപദം പോകുവാൻ സാധിക്കും എന്നെല്ലാമുള്ള കാര്യങ്ങളാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ പറഞ്ഞു തരുന്നത്. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യേതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തിപുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണ് എന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? അപ്പോൾ ഭഗവാൻ കാമ്യകർമ്മങ്ങളെല്ലാം തന്നെ ഉപേക്ഷിക്കണമെന്ന് പറയുന്നു. കാരണം കാമ്യകർമ്മങ്ങളാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്. അതുകൊണ്ട് കാമ്യകർമ്മങ്ങളെല്ലാം ഉപേക്ഷിക്കാനായിട്ട് ഭഗവാൻ പറയുന്നു. പിന്നീട് ഭഗവാൻ പറയുന്നു, കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ചെയ്യാൻ പറയുന്നു. അപ്പോൾ കർമ്മം ഉപേക്ഷിക്കണമോ അല്ല കർമ്മം ചെയ്യണമോ, ഇതിൽ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായിട്ടുള്ളത് ഏതാണ്, അത് പറഞ്ഞു തരാനാണ് അർജുനൻ ഭഗവാനോട് ഈ ഇവിടെ ചോദ്യമായിട്ട് ചോദിക്കുന്നത്. അതായത് കാമ്യകർമ്മങ്ങൾ ചെയ്യുക വഴി നമ്മൾ ബന്ധനത്തിലാക്കപ്പെടുന്നു എന്ന് പറയുന്നു. അപ്പോൾ യുദ്ധം എന്നുള്ളത് കാമ്യകർമ്മമല്ലേ? അർജുനന് തന്റെ നഷ്ടപ്പെട്ടു പോയ രാജ്യത്തെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടല്ലേ യുദ്ധം ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നത് ആ കർമ്മം അങ്ങനെ ആഗ്രഹത്തോടു കൂടി യുദ്ധം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് പറയുന്നു ഭക്തിപുരസരം കർമ്മം ചെയ്യാൻ പറയുന്നുണ്ട്. ഭക്തിപുരസരം കർമ്മം ചെയ്യുകയാണെങ്കിൽ യുദ്ധം ചെയ്ത് തന്റെ രാജ്യത്തെ വീണ്ടെടുക്കുന്നതിന്റെ ആവശ്യം എന്താണ്? അപ്പോൾ അങ്ങനെയുള്ള കൺഫ്യൂഷൻ ആണ് അർജുനൻ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്, എന്റെ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണ്, അത് തനിക്ക് പറഞ്ഞു തരണം എന്നാണ് ഭഗവാൻ അർജുനൻ ഭഗവാനോട് പറയുന്നു. ഒരു നിമിഷം, ഒരേ ഒരു നിമിഷം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ ഉവാച സന്യാസഃ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. അപ്പോൾ ഭഗവാൻ അതിന് ഉത്തരം പറയുന്നത്, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അതാണ് ഭഗവാൻ പറയുന്നത്. സന്യാസം എന്ന് പറയുന്നത് ലൗകികമായിട്ടുള്ള കാമ്യകർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആ സന്യാസി ഭഗവാന്റെ സേവനത്തിലേക്ക് ഇറങ്ങുന്നു. അതാണ് കർമ്മ പരിത്യാഗം. എന്നാൽ കർമ്മയോഗം എന്ന് പറഞ്ഞാലോ ഭഗവത് അർപ്പിതമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. സന്യാസി ലൗകികമായിട്ടുള്ള, അതായത് തന്നെ ബന്ധനത്തിലാക്കുന്ന
ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നു. കർമ്മയോഗിയാണെങ്കിലോ കർമ്മങ്ങൾ ഒന്നും തന്നെ ഉപേക്ഷിക്കുന്നില്ല, പിന്നെയോ കർമ്മത്തിന്റെ ഫലത്തെ പരിത്യജിക്കുന്നു, അത് ഭഗവാൻ അർപ്പിക്കുന്നു. അതാണ് ഭക്തിയുതമായ കർമ്മം എന്ന് ഭക്തിയുതമായ കർമ്മത്തിൽ നമ്മൾ കർമ്മമെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. അതായത് ഭൗതികമായിട്ടുള്ളതെല്ലാം തന്നെ ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നു. അതാണ് ഭക്തിയുതമായിട്ടുള്ള കർമ്മം. അപ്പോൾ ഇത് രണ്ടും തന്നെ നമ്മളെ ഭൗതികതയിൽ നിന്ന് മുക്തനാക്കുന്നു, നമ്മളെ ആത്മീയതയിലേക്ക് ഉയർത്തുന്നു. രണ്ടും തന്നെ മുക്തിക്ക് നല്ലതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. പക്ഷേ എങ്കിലും ആ രണ്ട് കർമ്മങ്ങളിലും വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്താണ്? ഭക്തിയുതമായ സേവന കർമ്മം. തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. കർമ്മയോഗമാണ് കർമ്മസന്യാസത്തെക്കാൾ നല്ലത്. കാരണം കർമ്മസന്യാസത്തിൽ ആ സന്യാസി പരിശുദ്ധനാകണമെന്നില്ല. ലൗകികമായ കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചാലും അകത്ത് മാനസികമായിട്ട് കർമ്മത്തിൽ ആകൃഷ്ടനാണെങ്കിലോ, ഇവിടെ കാണിച്ചിരിക്കുന്നത് കാണാം, ഇത് ഇദ്ദേഹം സന്യാസിയാണ് എന്ന് പറയുന്നു, പക്ഷെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ട്, പിന്നെ ഒരു കയ്യിൽ ബീഡിയുണ്ട്. ഇതെല്ലാം വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് ആ ഭൗതികമായിട്ടുള്ളതിൽ നിന്നെല്ലാം അദ്ദേഹം മുക്തനാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അപ്പോൾ തന്റെ വീടും കുടുംബവും ഉപേക്ഷിച്ചാലും മാനസികമായിട്ട് ഭൗതികതയിൽ ആകൃഷ്ടനാണെങ്കിൽ അങ്ങനെയുള്ള സന്യാസിക്ക് പരിപൂർണത നേടുവാൻ സാധ്യമല്ല എന്ന് ഭഗവാൻ 3-ാമത്തെ അധ്യായത്തിലും പറഞ്ഞു. അപ്പോൾ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായിട്ടുള്ളത് എന്താണ്? ഭക്തിയുതമായിട്ട് ഭഗവാന്റെ അവനവന്റെ കർമ്മങ്ങൾ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുകയും അതിനോടൊപ്പം ഭഗവാന്റെ സേവകൾ ചെയ്ത് തന്റെ കർമ്മം എല്ലാം തന്നെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം. ആ ജീവിതം ആ ഭക്തനെ പരിപൂർണതയിലേക്ക് എത്തുന്നു. അതാണ് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത് എന്നാണ് ഭഗവാൻ പറയുന്നത്. കാമ്യകർമ്മങ്ങളാണ്, അതായത് ഭൗതിക സുഖാന്വേഷണമാണ് ഭൗതിക ബന്ധനത്തിന് കാരണമാക്കുന്നത്. ശാരീരിക സുഖങ്ങളുടെ നിലവാരം ഉയർത്തൽ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന കാലത്തോളം ഒരാൾക്ക് വിവിധ തരം ശരീരങ്ങളിൽ ജന്മമെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മളെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ബന്ധനസ്ഥനാക്കുന്നത് നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള സുഖാന്വേഷണങ്ങൾ നടത്തുന്നതാണ്. ശാരീരികമായിട്ടുള്ള സുഖഭോഗങ്ങളിൽ നമ്മൾ മുഴുകിയിരിക്കുന്ന കാലത്തോളം നമ്മൾ ആ സുഖഭോഗങ്ങൾക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും കർമ്മഫലം അതിനു വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ കർമ്മത്തിന്റെ ഫലം നമ്മൾ ഓരോന്നോരോന്നായിട്ട് സുഖമായിട്ടും ദുഃഖമായിട്ടും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. എന്നാൽ ലൗകിക കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും നമ്മൾ ഭക്തി പുരസരമുള്ള ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക വഴി നമുക്ക് കർമ്മഫലത്തിൽ നിന്ന് മുക്തനാകുവാനായിട്ട് സാധിക്കും. അതാണ് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് കാമ്യകർമ്മങ്ങൾ നമ്മളെ ബന്ധനത്തിലാക്കുന്നു, അതുകൊണ്ട് കാമ്യകർമ്മങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് ഭഗവാൻ പറയുന്നത്? അതിനുള്ള ഒരു ഉദാഹരണമായിട്ട് ഒരു കഥ, ഭാഗവതത്തിലെ ഒരു കഥയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ദിവസം ഭഗവാൻ കൃഷ്ണൻ ദ്വാരകയിൽ വസിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മക്കൾ തോട്ടത്തിൽ കളിക്കുകയായിരുന്നു. അവർ ഭഗവാന്റെ അടുത്തേക്ക് ഓടി വരുന്നു. അവർ ഭഗവാനോട് പറയുന്നു, ഇങ്ങനെ ഞങ്ങൾ ഇവിടെ തോട്ടത്തിൽ കളിക്കുമ്പോൾ ഞങ്ങളുടെ പന്ത് അവിടെയുള്ള ഒരു പൊട്ടക്കിണറ്റിൽ വീണു. അപ്പോൾ ഞങ്ങൾ ആ പന്ത് എടുക്കുവാൻ പൊട്ടക്കിണറ്റിന്റെ അടിയിലേക്ക് ഓടിയ സമയത്ത് ആ കിണറ്റിനുള്ളിൽ ഒരു അത്ഭുത ജീവിയെ കാണുന്നു. വളരെ വലിയ വലിപ്പമുള്ള ഒരു ഓന്ത്. ഇത്രയും വലിപ്പമുള്ള ഒരു ഓന്തിനെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം ദയ തോന്നി. ആ ഓന്തിനെ പുറത്ത് എടുക്കുവാൻ ശ്രമിച്ചെങ്കിലും സാധിക്കുന്നില്ല. ഓന്ത് പുറത്തേക്ക് വരുന്നില്ല. അങ്ങ് തന്നെ വന്നിട്ട് ഒന്ന് സഹായിക്കണം, ആ ഓന്തിനെ ഒന്ന് പുറത്തേക്ക് എടുക്കണം എന്ന് പറയുന്നു. അപ്പോൾ ഓന്താണോ പല്ലിയാണോ എന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ സ്വയം അവിടേക്ക് വരുന്നു. ഭഗവാൻ കൃഷ്ണൻ വന്നിട്ട് ആ ഓന്തിനെ അവിടെ നിന്ന് തൊട്ട് അതിനെ എടുത്ത് പുറത്തേക്ക് വെക്കുന്നതും ഉടനടി ഒരു ദിവ്യമായിട്ടുള്ള ശരീരത്തോട് കൂടിയിട്ടുള്ള ഒരു മനുഷ്യനാണ് അവിടെ പ്രത്യക്ഷപ്പെടുന്നത് ആ ഓന്തിന്റെ സ്ഥാനത്ത്. ഇത് കണ്ടിട്ട് എല്ലാവർക്കും വളരെയധികം അത്ഭുതമാകുന്നു. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ആ വ്യക്തിയോട് തന്നെ ചോദിക്കുന്നു, അങ്ങ് ആരാണ്? എങ്ങനെയാണ് അങ്ങ് ഈ പൊട്ടക്കിണറ്റിൽ ഒരു ഓന്തായിട്ട് വന്ന് വീണത്? അതിന്റെ കഥയെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് ഭഗവാൻ ആ വ്യക്തിയോട് പറയുന്നു. അപ്പോൾ ആ വ്യക്തി പറയുന്നു, അങ്ങേക്ക് അറിയാത്തതായിട്ടൊന്നുമില്ല, എങ്കിലും
അങ്ങ് ചോദിച്ചത് കൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു രാജാവായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ത്രേതായുഗത്തിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ദാനധർമ്മങ്ങളിൽ വളരെയധികം പ്രശസ്തി നേടിയിട്ടുള്ള നൃഗൻ എന്നുള്ള ഒരു രാജാവായിരുന്നു ഞാൻ. എന്റെ പേര് ചിലപ്പോൾ അങ്ങ് കേട്ട് കാണും എന്നാണ് രാജാവ് പറയുന്നത്. കാരണം ഈ രാജാവ്, നൃഗരാജാവ്, വളരെ ദാനധർമ്മങ്ങളിൽ വളരെ പ്രശസ്തനായിരുന്നു അത്രേ. അദ്ദേഹം ഓരോ ദിവസവും 1000 പശുക്കളെ ദാനം ചെയ്യും. എങ്ങനെയുള്ള പശുക്കൾ? തൂവെള്ള കളറിലുള്ള പശുക്കൾ. കൂടാതെ ഒപ്പം പശുവിന്റെ കിടാവും ഉണ്ടായിരിക്കും. പ്രസവിച്ച വെറും 10 ദിവസമായിട്ടുള്ള അതിനുള്ളിലുള്ള പശുവിനെയാണ് അദ്ദേഹം ദാനം ചെയ്യുന്നത്. അതുകൂടാതെ ആ പശുവിന്റെ ആദ്യത്തെ പ്രസവവും ആയിരിക്കും. അങ്ങനെ വളരെ ചെറുപ്പമായിട്ടുള്ള പ്രസവിച്ച വഴിയേ ഉള്ള കിടാവിനോട് കൂടിയിട്ടുള്ള പശുക്കളെയാണ്, 1000 പശുക്കളെയാണ് ദിവസവും ഈ നൃഗരാജാവ് ദാനം ചെയ്യുന്നത്. അതും ദാനം കൊടുക്കുന്നത് ആർക്കാണ്? വളരെ അധികം ബ്രാഹ്മണത്വമുള്ള, വളരെയധികം ജ്ഞാനികളായിട്ടുള്ള ബ്രാഹ്മണർക്കാണ് അദ്ദേഹം ദാനം ചെയ്യുന്നത്. വെറും പശുവിനെ മാത്രമല്ല, പശുവിന് കൊമ്പിലും കുളമ്പിലും എല്ലാം സ്വർണങ്ങൾ ചാർത്തിക്കൊണ്ട് ആടയാഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും എല്ലാം ഒരുമിച്ചാണ് അദ്ദേഹം ദാനം ചെയ്യുക. ഇങ്ങനെ ദിവസവും അദ്ദേഹം ദാനം ചെയ്യുമായിരുന്നു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? കാരണം ദാനം എന്നുള്ളത് ഒരു പുണ്യകർമ്മമാണ്. ആ പുണ്യകർമ്മം ചെയ്യുക വഴി നമ്മുടെ പുണ്യകർമ്മത്തിന്റെ ഫലം വളരെയധികം വർദ്ധിക്കുമ്പോൾ മരണശേഷം നമുക്ക് ആ പുണ്യകർമ്മ ഫലം അനുഭവിക്കാൻ സ്വർഗലോകത്തിലേക്ക് പോകുവാൻ സാധിക്കും. കാരണം സ്വർഗലോകത്തിൽ സുഖ അനുഭവങ്ങൾ മാത്രമേയുള്ളൂ. നമ്മുടെ ഭൂമിയിലെ പോലെ കഷ്ടങ്ങളും പ്രാരാബ്ദങ്ങളും ഒന്നും തന്നെ അനുഭവിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഭൂമിയിൽ എത്രമാത്രം പുണ്യകർമ്മങ്ങൾ ചെയ്തോ അത് അനുഭവിക്കാനായിട്ട്, സുഖമായിട്ട് അനുഭവിക്കാനായിട്ട് നമുക്ക് സ്വർഗലോകത്തിലേക്ക് പോകുവാൻ സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ദിവസവും ഈ ദാനകർമ്മം ചെയ്യുകയാണ്. കാരണം അനേകം പുണ്യങ്ങൾ ചെയ്ത് അതിന്റെ ഫലം കൂടി വന്നാൽ മാത്രമേ നമുക്ക് സ്വർഗലോകത്തിൽ പോകാൻ സാധിക്കുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഭൂമിയിൽ തന്നെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഐശ്വര്യത്തോടു കൂടിയുള്ള ഒരു ജീവിതം ലഭിക്കും, അത്രമാത്രം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ദിവസവും ദാനം ചെയ്യുകയാണ്. ഒരു ദിവസം അദ്ദേഹം ദാനം ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു? ഇതേപോലെ ഒരു ബ്രാഹ്മണന് ദാനം ചെയ്തു. ആ ബ്രാഹ്മണൻ തന്റെ പശുവിനെയും കൊണ്ട് തന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് വേറൊരു ബ്രാഹ്മണൻ അതിലെ ഓടി വന്ന് പറഞ്ഞു, ഈ പശുവിനെ ഇന്നലെ എനിക്ക് രാജാവ് ദാനം ചെയ്തതാണ്. ആ പശു എങ്ങനെയോ എന്റെ വീട്ടിൽ നിന്ന് കയറൂരി പോകുകയുണ്ടായി. അതിനെ കാണാതായിട്ട് ഞാൻ അന്വേഷിച്ചു വരികയായിരുന്നു. നിങ്ങൾ ഈ പശുവിനെ എടുക്കരുത്, അത് എന്റെ പശുവാണ് എന്ന് ഈ ബ്രാഹ്മണൻ പറയുന്നു. പക്ഷേ പശുവിനെയും കൊണ്ടുവന്ന ബ്രാഹ്മണൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ഇന്ന് രാജാവ് ഇപ്പോൾ ദാനം ചെയ്ത് തന്നതാണ് ഈ പശു. ഇത് നിങ്ങളുടേതാകാൻ ചാൻസ് ഇല്ല. കാരണം ഇത് എനിക്കിപ്പോൾ ദാനം ചെയ്തതാണ്. ദാനം ഒരു തവണ ദാനം ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ആ പശു എങ്ങനെ രാജാവിന്റെ ഗോശാലയിലേക്ക് വരുന്നു? അപ്പോൾ രണ്ടുപേരും തമ്മിൽ തർക്കമായി. അവസാനം അവർ രണ്ടുപേരും പശുവിനെയും കൊണ്ട് രാജാവിന്റെ അടുക്കൽ വന്നു. അപ്പോൾ തലേ ദിവസം ദാനം ചെയ്ത ആ പശു എങ്ങനെയോ കയറൂരി രാജാവിന്റെ ഗോശാലയിലേക്ക് വന്ന് ചേരുകയും അവസാനം രാജാവ് പിറ്റേ ദിവസം ആ പശുവിനെ തന്നെ ദാനം ചെയ്യുകയും ചെയ്തു. എത്രയോ വളരെ വലിയ ഒരു പാപമാണത്. കാരണം ബ്രാഹ്മണന്മാർക്ക് അപമാനം സംഭവിക്കത്തക്ക വിധത്തിലുള്ള ഒരു കർമ്മമാണ് രാജാവ് ചെയ്തത്. അദ്ദേഹം അറിഞ്ഞുകൊണ്ടല്ല എങ്കിൽ കൂടെ രാജാവിന് അത് കേട്ടപ്പോൾ വളരെയധികം പരിഭ്രമമായി. കാരണം താൻ വളരെ വലിയ ഒരു തെറ്റ് ചെയ്തിരിക്കുന്നു. താൻ അറിയാതെയാണെങ്കിലും താൻ ഇതെല്ലാം നോക്കിയിട്ട് വേണ്ടേ ചെയ്യാനായിട്ട്. കാരണം ബ്രാഹ്മണന്മാർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ, അവർ തങ്ങൾക്ക് വിഷമിച്ച് ശപിച്ചു കഴിഞ്ഞാൽ പിന്നീട് തനിക്ക് ഒരിക്കലും മോക്ഷത്തിലേക്ക് കടക്കുവാൻ സാധ്യമല്ല എന്ന് രാജാവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം വളരെയധികം കേണപേക്ഷിച്ചു, നിങ്ങൾ രണ്ടുപേരും എന്നോട് ദേഷ്യപ്പെടരുത്. നിങ്ങൾക്ക് വേണ്ടുന്നത് എന്തെല്ലാം വേണമോ അതെല്ലാം ഞാൻ തരാം. രണ്ടുപേർക്കും വേറെ വേറെ പ്രത്യേകം പശുക്കളെ വേണമെങ്കിൽ ദാനം ചെയ്യാം. പക്ഷേ ഈ കാര്യത്തിൽ നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടരുത് എന്ന് പറയുന്നു. പക്ഷെ ബ്രാഹ്മണർമാർക്ക് രണ്ടുപേർക്കും ഈ പശുവിനെ തന്നെ വേണം. തങ്ങൾക്ക് ദാനമായിട്ട് ലഭിച്ച ആ പശുവിനെ മാത്രം മതി. അത് ലഭിക്കുവാൻ സാധ്യമല്ല. ഒരു പശുവേ ഉള്ളൂ, 2 ബ്രാഹ്മണരുണ്ട്. അതുകൊണ്ട് അവർ എന്ത് ചെയ്തു? ആ പശുവിനെ അവിടെ തന്നെ വിട്ടിട്ട്, കൊട്ടാരത്തിൽ തന്നെ വിട്ടിട്ട് രണ്ടുപേരും വിഷമത്തോടു കൂടി മടങ്ങിപ്പോയി.
അപ്പോൾ അത് രാജാവിന്റെ ആ ദാനകർമ്മത്തിനിടയിൽ സംഭവിച്ച ഒരു വലിയ തെറ്റായി മാറി. അവസാനം അദ്ദേഹം മരണപ്പെട്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ പുണ്യവും പാപവും കർമ്മങ്ങൾ ചെയ്തിരിക്കുന്നത് കൊണ്ട്, ഒരു രാജാവായിരുന്നു അദ്ദേഹം, ശുദ്ധഭക്തനായിരുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? കാമ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു രാജാവായതുകൊണ്ട് അദ്ദേഹത്തിനെ യമരാജാവിന്റെ അടുക്കൽ കൊണ്ടുപോകുന്നു. കാരണം നല്ലതും ചീത്തയുമായിട്ടുള്ള കർമ്മത്തിന്റെ അളവ് പരിശോധിച്ച് ഒരാൾക്ക് അടുത്ത ജന്മം വിധിക്കുന്നത് യമരാജാവാണ്. പക്ഷെ നമ്മൾ ശുദ്ധഭക്തരാണെങ്കിൽ നമുക്ക് യമരാജാവിന്റെ അടുക്കിലേക്കൊന്നും പോകണ്ട. ഒന്നുകിൽ നമുക്ക് നേരിട്ട്, നമ്മൾ പരിപൂർണരായി കഴിഞ്ഞാൽ ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് നേരിട്ട് പോകുവാൻ സാധിക്കുന്നു. അപ്പോൾ യമരാജാവ് അദ്ദേഹത്തിന്റെ കണക്കെല്ലാം പരിശോധിച്ചിട്ട് പറഞ്ഞു, അങ്ങ് അനേകം പുണ്യകർമ്മങ്ങൾ ചെയ്തിരിക്കുന്നത് കൊണ്ട് അങ്ങേക്ക് സ്വർഗലോകത്തിൽ അനേകം വർഷം വസിക്കാനുള്ള യോഗമുണ്ട്. പക്ഷെ എങ്കിലും ഈ ഒരു പാപകർമ്മത്തിന്റെ ഫലം അങ്ങ് അനുഭവിക്കാനുണ്ട്. കുറച്ചു നാൾ അങ്ങേക്ക് ആ പാപകർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനുണ്ട്. ഏതാണ് അങ്ങ് ആദ്യം അനുഭവിക്കുന്നത്? അതിനുള്ള ചോയ്സ് രാജാവിന് കൊടുത്തു. പാപകർമ്മ ഫലം അനുഭവിക്കണമോ പുണ്യകർമ്മ ഫലം ആദ്യം അനുഭവിക്കണമോ? രാജാവ് പറഞ്ഞു, ഞാൻ പാപകർമ്മത്തിന്റെ ഫലം ആദ്യം അനുഭവിച്ച ശേഷം പുണ്യകർമ്മത്തിന്റെ ഫലം അനുഭവിച്ചോളാം എന്ന് പറയുന്നു. അങ്ങനെ രാജാവ് ഓരോന്നായിട്ട് ആ ഭഗവാന്റെ ആ ദ്വാരകയിലെ ഒരു പൊട്ടക്കിണറ്റിൽ വന്ന് വീഴുകയുണ്ടായി. അപ്പോൾ രാജാവ് പറഞ്ഞു, ഞാൻ ചെയ്ത തെറ്റിനെ കുറിച്ച് എനിക്ക് ഇപ്പോഴാണ് ബോധ്യം വരുന്നത്. കാരണം സുഖഭോഗങ്ങൾ, സ്വർഗലോകത്തിൽ പോയിട്ട് സുഖഭോഗങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഇത്രമാത്രം തത്രപ്പാട് ചെയ്തു രാജാവ്. അതിനു വേണ്ടി അനേകം ദാനങ്ങൾ ചെയ്യുകയും അനേകം പുണ്യകർമ്മങ്ങൾ ചെയ്യുകയും എല്ലാം ചെയ്തു. പക്ഷെ ഇപ്പോൾ ഭഗവാനെ നേരിട്ട് കണ്ടതോടുകൂടി അതെല്ലാം തന്നെ വ്യർത്ഥമല്ലേ എന്നുള്ള ഒരു ചിന്ത രാജാവിനുണ്ടാകുന്ന. കാരണം ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ഇതുവരെ ഒരു കാര്യവും അദ്ദേഹം ചെയ്തിട്ടില്ല. അദ്ദേഹം എല്ലാം തന്നെ സ്വാർത്ഥതയിൽ തനിക്ക് സുഖഭോഗങ്ങൾ അനുഭവിക്കണം എന്നുള്ള ചിന്തയിലുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് ചെയ്തത്. എങ്കിലും രാജാവ് പറഞ്ഞു, എനിക്ക് അങ്ങയെ കാണണമെന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം കൊട്ടാരത്തിൽ ഭാഗവതവും ഭഗവത്ഗീതയും എല്ലാം തന്റെ ഗുരുക്കന്മാരും ആചാര്യന്മാരും പറയുമ്പോൾ അതിലൂടെ കേട്ടിട്ട്, ഭഗവാന്റെ വർണ്ണനകൾ കേട്ടിട്ട് തനിക്ക് ഭഗവാനെ നേരിട്ട് കാണണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. ആ രാജാവിന്റെ ആഗ്രഹപ്രകാരം ആ രാജാവ് ഓന്തായിട്ട് പതിച്ചതും ഭഗവാന്റെ ആ തോട്ടത്തിൽ തന്നെയാണ്. അതുമൂലം ഭഗവാന്റെ ദർശനം അദ്ദേഹത്തിന് ലഭിക്കുന്നു. അദ്ദേഹം ആ ഭഗവാന്റെ ദർശനത്തിലൂടെ പൂർണ്ണ പരിശുദ്ധനായി മാറുന്നു. തന്റെ ആ കാമ്യകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം വ്യർത്ഥമായി എന്നുള്ള ഒരു ചിന്ത അദ്ദേഹത്തിൽ ഉണ്ടായി. ഇനി മേലാൽ താൻ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് പരിശുദ്ധനാകുവാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഭഗവാനെ പ്രദക്ഷിണം വെച്ചിട്ട് പോകാൻ പുറപ്പെടുമ്പോൾ സ്വർഗത്തിൽ നിന്ന് അദ്ദേഹത്തെ കൊണ്ടുപോകാൻ വിമാനം. കാരണം ഇനി അടുത്തത് അദ്ദേഹത്തിന് ആ പുണ്യകർമ്മത്തിന്റെ ഫലം അനുഭവിക്കാനുള്ള യോഗമാണ്. അതുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് വിമാനം വരുന്നു, അദ്ദേഹം അതിൽ കയറി പോകുന്നു. അപ്പോൾ ഭഗവാൻ അവിടെ തന്റെ മക്കൾക്ക് ഉപദേശിക്കുകയുണ്ടായി, ഇങ്ങനെ കാമ്യകർമ്മങ്ങൾ ഫലേച്ഛയോടുകൂടി, ഏതെങ്കിലും പുണ്യം ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഫലേച്ഛയോടുകൂടി നമ്മൾ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിലും നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിലായതുകൊണ്ട്, നമ്മൾ തെറ്റ് ചെയ്യാൻ വിധിക്കപ്പെട്ടവരായതുകൊണ്ട്, കാരണം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എപ്പോഴും തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എപ്പോഴാണ് നമ്മിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് വരിക എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ പുണ്യകർമ്മമാണെങ്കിലും അതിൽ നമ്മൾ തെറ്റ് ചെയ്തു പോയാൽ, മറ്റൊരാൾക്ക് അതുമൂലം വിഷമം സംഭവിച്ചാൽ അതിന്റെ പാപകർമ്മം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് രണ്ടും വേണ്ട. ഭഗവാൻ പറയുന്നത് പുണ്യകർമ്മവും വേണ്ട, പാപകർമ്മവും വേണ്ട. രണ്ടിന്റെയും കർമ്മഫലം നമ്മൾ ഉപേക്ഷിക്കുക. അതുവഴി നമുക്ക് ആ കർമ്മഫലത്തെ അനുഭവിക്കേണ്ടുന്ന കാര്യം വരുന്നില്ല. അങ്ങനെ കർമ്മഫലം ഇല്ലാതാകുന്നതോടുകൂടി നമുക്ക് പരിശുദ്ധരാകുവാൻ സാധിക്കും. കാരണം കർമ്മഫലങ്ങളാണ് നമ്മുടെ അവബോധത്തെ മലിനമാക്കുന്നത്. അതുകൊണ്ട് കർമ്മഫലം ഇല്ലാതാക്കുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതാണ് എന്ന്. ജ്ഞേയഃ നിത്യ സന്യാസി യോനദ്വേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു.
അപ്പോൾ ശരിയായിട്ടുള്ള സന്യാസി എന്നയാൾ ലൗകിക കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ചത് കൊണ്ട് മാത്രമായില്ല. പിന്നെയോ ഭൗതികമായിട്ട് ഒന്നിലും ആസക്തിയില്ലാതെ കർമ്മം ചെയ്യുകയാണെങ്കിലും ആ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ, കർമ്മഫലങ്ങൾ തനിക്ക് വന്നാലും വന്നില്ലെങ്കിലും അത് നല്ലതായാലും ചീത്തയായാലും ഒന്നിലും ആസക്തിയില്ലാതെ എല്ലാത്തിനെയും സമഭാവനയോടുകൂടി കാണുവാൻ സാധിക്കുന്ന വ്യക്തി, അദ്ദേഹമാണ് വളരെ വേഗത്തിൽ മോക്ഷം പ്രാപിക്കാൻ സാധിക്കുന്നത്. അതായത് ഭൗതികതയിൽ നിന്ന് അദ്ദേഹത്തിന് വളരെ വേഗം മുക്തി നേടുവാൻ, പരിശുദ്ധനാകുവാൻ സാധിക്കുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. തികഞ്ഞ കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ തന്റെ കർമ്മഫലങ്ങളിൽ ഇച്ഛയോ വെറുപ്പോ ഇല്ലാത്തത് കൊണ്ട് എന്നും ത്യാഗിയായിരിക്കും. അപ്പോൾ അദ്ദേഹത്തിന്, അങ്ങനെയുള്ള വ്യക്തിക്ക്, അതായത് പൂർണ്ണമായിട്ടും കൃഷ്ണന്റെ സേവനങ്ങൾ മാത്രം ചെയ്യുന്ന വ്യക്തിക്ക് ശരിയായിട്ടുള്ള ജ്ഞാനം ഉണ്ടാകുന്നു. അതുകൊണ്ട് അദ്ദേഹം കർമ്മം ചെയ്യുകയാണെങ്കിലും കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തനാകുന്നില്ല. കർമ്മഫലങ്ങൾ തനിക്ക് സുഖം നൽകുന്നതോ ദുഃഖം നൽകുന്നതോ എന്തായാലും അതിൽ ആസക്തി ഇല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ആ കർമ്മഫലങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗതഃ യോഗയുക്തോ മുനിർ ബ്രഹ്മാനചിരേണാധിഗച്ഛതി. പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നു, ഭഗവാന്റെ പരമപദം പോകണമെങ്കിൽ അതിനോടൊപ്പം നമ്മൾ ഭക്തിയുത സേവനവും ചേർക്കണം. കർമ്മത്തിൽ ആസക്തി ഇല്ലാതിരിക്കുകയോ നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുകയോ മാത്രം പോരാ. പിന്നെയോ അയോഗതഃ. അയോഗതഃ എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് നമ്മുടെ കർമ്മത്തെ ബന്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരിക്കലും ഭഗവാന്റെ പരമപദം പോകുവാൻ സാധ്യമല്ല. നേരെ മറിച്ച് യോഗയുക്തഃ, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ബ്രഹ്മപദം, അതായത് ആധ്യാത്മികതയെ പ്രാപിക്കുവാൻ സാധിക്കുന്നു. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അജിരേണ പരമപദം പ്രാപിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ ഭഗവാന്റെ സേവനങ്ങളും ഒരുമിച്ച് ചെയ്യണം. നമ്മുടെ കർത്തവ്യം, ഭൗതിക തലത്തിൽ നമ്മൾ നമ്മുടെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുക, അതിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ അതിനോടൊപ്പം ആധ്യാത്മികമായിട്ടുള്ള ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക. അതായത് ശ്രവണം, കീർത്തനം, ഭഗവാനെ കുറിച്ച് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുക, ഭഗവാന്റെ നാമജപം ചെയ്യുക, ഭഗവാന്റെ ലീലകളെ കുറിച്ച് സ്മരിച്ചു കൊണ്ടിരിക്കുക, ഭഗവാൻ എന്തെങ്കിലും നിവേദ്യം അർപ്പിക്കുക മുതലായിട്ടുള്ള ഭഗവാന്റെ സേവനങ്ങളും രണ്ടും ഒരുമിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ക്രമേണ പരമപദത്തിലേക്ക്, അതായത് ക്രമേണ ഭൗതികതയിൽ നിന്ന് ബന്ധമുക്തനായി നമുക്ക് ആധ്യാത്മിക തലം പ്രാപിക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള ആധ്യാത്മികതയിലേക്ക് ഉയർന്ന ഒരു വ്യക്തി, അതായത് കർമ്മഫലം ഉപേക്ഷിക്കുന്നു, പരിശുദ്ധനാകുന്നു, ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നു, അങ്ങനെയുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേന സപാപേന പത്മപത്രമിവാംഭസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മഫലങ്ങൾ ബാധിക്കുകയില്ല. അങ്ങനെ തന്റെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഭൗതിക തലത്തിലാണെങ്കിലും ആ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ആ ഫലത്തെ മുഴുവനും ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്. എങ്ങനെയാണ് ഫലത്തെ മുഴുവനും ഭഗവാന് സമർപ്പിക്കുന്നത്? കാരണം ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും ഭഗവാന്റേതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് കുറച്ചു കാലത്തേക്ക്, നമ്മൾ എത്ര കാലം ഇവിടെ ഉണ്ടോ അത്രയും സമയം നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നിരിക്കുന്നതാണ് ഈ വസ്തുക്കളെല്ലാം. കാരണം നമ്മൾ വരുമ്പോൾ കൊണ്ടുവന്നതോ നമ്മൾ പോകുമ്പോൾ തിരിച്ചു കൊണ്ടുപോകുന്നതോ അല്ല ഇവിടെയുള്ളതെല്ലാം. ഇവിടെയുള്ളതെല്ലാം തന്നെ ശാശ്വതമായിട്ട് ഭഗവാന്റേതായിട്ട് ഇവിടെ തന്നെ ഉള്ളതാണ്. അപ്പോൾ അതിനെയെല്ലാം, നമ്മളുടെ കയ്യിലുള്ളതെല്ലാം തന്നെ നമ്മൾ ഭഗവാൻ അർപ്പിക്കുക, ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിച്ച് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയില വെള്ളത്തിലാണ് ഇരിക്കുന്നതെങ്കിലും താമരയിലയെ വെള്ളം നനയ്ക്കുന്നില്ല, അത് ചീഞ്ഞു പോകുന്നില്ല. അതുപോലെ ഭൗതിക തലത്തിലാണ് വസിക്കുന്നത്, ഭൗതികമായ ശരീരമുണ്ട് എങ്കിലും അങ്ങനെയുള്ള വ്യക്തിയെ
ഭൗതികമായിട്ടുള്ള കൽമഷങ്ങൾ, പാപകർമ്മ ഫലങ്ങൾ ഒന്നും തന്നെ ബാധിക്കുന്നില്ല എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അദ്ദേഹം എപ്പോഴും പരിശുദ്ധനായി തന്നെ ഇരിക്കും. കാരണം കർമ്മഫലങ്ങൾ അദ്ദേഹത്തെ ബാധിക്കുകയില്ല. കാരണം അദ്ദേഹത്തിന് ആ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ ആസക്തി അല്ലെങ്കിൽ അറ്റാച്ച്മെന്റ് ആണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഭൗതിക തലത്തിൽ എല്ലാത്തിനോടും ആസക്തിയാണ്. നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ വീട്, നമ്മുടെ കാറ്, അത് ഇത് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ നമ്മൾ എല്ലാത്തിനോടും ഒരു ഒരു നിയന്ത്രണം വെക്കേണ്ടതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഇതൊന്നും തന്നെ ശാശ്വതമായിട്ട് നമ്മോടൊപ്പം ഉണ്ടായിരിക്കുകയില്ല. എല്ലാം ഇവിടെ വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ മാത്രമുള്ളതാണ്. അതുകൊണ്ട് അത്രമാത്രം അറ്റാച്ച്മെന്റ് നമുക്കതിനോട് കാണിക്കേണ്ടതായിട്ടുള്ളൂ. ഒന്നും തന്നെ ശാശ്വതമല്ലാത്തത് കൊണ്ട്. ശാശ്വതമായത് ഭഗവാൻ മാത്രമാണ്. ഭഗവാൻ മാത്രമാണ് ശാശ്വതമായിട്ട് നമ്മോടൊപ്പം എല്ലായ്പ്പോഴും ഉണ്ടായിക്കൊള്ളുക. കാരണം നമ്മൾ എത്ര ജന്മങ്ങൾ എടുത്താലും ആ ജന്മത്തിൽ എല്ലാം തന്നെ നമ്മോടൊപ്പം പരമാത്മാവായിട്ട്, നമ്മുടെ സുഹൃത്തായിട്ട് വരുന്നത് ഭഗവാൻ മാത്രമാണ്. അപ്പോൾ ആ ഭഗവാനോട് മാത്രം അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ ആസക്തി നമ്മൾ വളർത്തിയെടുക്കുക. മറ്റേതെല്ലാം തന്നെ ഈ ജന്മത്തിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് തന്നിരിക്കുന്നതാണ് ഭഗവാൻ. നമ്മുടെ കർമ്മഫലം അനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നതാണ് മറ്റുള്ള എല്ലാ വസ്തുക്കളും, ഈവൻ നമ്മുടെ ബന്ധുക്കളും മിത്രങ്ങളും എല്ലാവരും തന്നെ. അപ്പോൾ അതെല്ലാം തന്നെ എല്ലാവരും നമ്മളെ വിട്ടുപോകും. നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടാകുകയുള്ളൂ ഇവിടം വിട്ടു പോകുമ്പോൾ. പക്ഷേ ഭഗവാൻ നമ്മോടൊപ്പം ഉണ്ടാകും എന്നുള്ള സ്മരണയിൽ ഭഗവാനോട് മാത്രം ആസക്തി വളർത്തുക. മറ്റതിനോട് എല്ലാത്തിനോടും ഒരു ഡിറ്റാച്ച്മെന്റ്, അതായത് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജീവിതമാണെങ്കിൽ നമുക്ക് ഭഗവാൻ ഇപ്പോൾ പറയുന്നു നമ്മളെ കർമ്മഫലങ്ങൾ ബാധിക്കുകയില്ല എന്ന്. യുക്തകർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്തഃ കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. അപ്പോൾ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നു, സ്ഥിരചിത്തനായ ഒരു ഭക്തൻ, അതായത് ഭഗവാൻ യുക്തഃ കർമ്മഫലം ത്യക്ത്വാ, യുക്തൻ അതായത് എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തി, ആ ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. ശാന്തിമാപ്നോതി നൈഷ്ഠികീം. നൈഷ്ഠികീം എന്ന് പറയുന്നത് ശാശ്വതമായിട്ടുള്ള ശാന്തി ആ ഭക്തന് ലഭിക്കുന്നു. കാരണം അദ്ദേഹം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ആ കർമ്മം എല്ലാം തന്നെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ അയുക്തഃ. അയുക്തഃ എന്ന് പറയുമ്പോൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാതെ നിൽക്കുന്ന ഒരു വ്യക്തി കാമകാരേണ, ആസക്തി മൂലം എന്ത് സംഭവിക്കുന്നു? ഫലേ സക്തോ നിബധ്യതേ. ആസക്തി മൂലം, ആ ഫലത്തിലുള്ള ആസക്തി മൂലം ആ ഫലങ്ങൾ അയാളെ ബന്ധിതനാക്കുന്നു. ആ കർമ്മഫലങ്ങളിൽ പെട്ടുകൊണ്ട് അയാൾക്ക് വീണ്ടും വീണ്ടും പുനർജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നു. കാരണം ആസക്തി. എന്നാൽ ഒരു ഭക്തന് ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക വഴി തന്നെ അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള വൈരാഗ്യം അല്ലെങ്കിൽ വിരക്തിയും കൂടാതെ ആധ്യാത്മിക ജ്ഞാനവും രണ്ടും കരസ്ഥമാക്കാൻ സാധിക്കും. കാരണം ഭക്തിയുടെ രണ്ട് ബൈ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഫലങ്ങളാണ് അതായത് ഭൗതികതയോടുള്ള വൈരാഗ്യവും ആധ്യാത്മിക ജ്ഞാനവും. രണ്ടും ഒരുമിച്ച് തന്നെ കരസ്ഥമാക്കാൻ സാധിക്കും. നമ്മൾ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഭഗവാന്റെ ഭക്തിയിൽ ആസക്തനാകുവാൻ നമുക്ക് സാധിക്കുന്നു. അങ്ങനെ ഭൗതിക വസ്തുക്കളോടുള്ള, ഭൗതിക പ്രവർത്തനങ്ങളോടുള്ള വിരക്തി നമ്മിൽ വളർന്നു വരുന്നു. അതോടൊപ്പം നമ്മൾ പരിശുദ്ധരാകുക വഴി നമ്മിൽ ആധ്യാത്മിക ജ്ഞാനവും നമുക്ക് ലഭിക്കുന്നു. എന്നാൽ ഇതൊന്നും ചെയ്യാത്ത, ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്ത ഒരു വ്യക്തി കാമ്യകർമ്മങ്ങളിൽ ആസക്തനായതുകൊണ്ട് അദ്ദേഹത്തെ ഈ കർമ്മത്തിന്റെ ഫലം അദ്ദേഹത്തിനെ ബന്ധനത്തിൽപ്പെടുത്തുന്നു. കൂടാതെ വീണ്ടും വീണ്ടും പുനർജന്മത്തിൽ അദ്ദേഹത്തിന് ജനിക്കേണ്ടതായിട്ട് വരുന്നു. ഇതാണ് കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തനും കൃഷ്ണാവബോധത്തിലല്ലാത്ത ഒരു സാധാരണ മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നത് കൊണ്ട് ശാന്തി നേടുന്നു. എന്നാൽ ഭക്തനല്ലാത്ത വ്യക്തി കർമ്മഫലത്തിൽ ആസക്തനായതുകൊണ്ട് എപ്പോഴും ആ വ്യാമോഹത്തിൽപ്പെട്ട് വലയുകയാണ് ചെയ്യുന്നത്.
ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ്, തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ, കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം നമ്മളിപ്പോൾ പഠിക്കുന്നത് ജീവാത്മാവിനെ കുറിച്ചാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജീവാത്മാവിനെ എങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് മുക്തനാക്കുവാൻ സഹായിക്കാം, ആ കാര്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. പ്രവർത്തികൾ ചെയ്യുന്നത് ആരാണ്? ശരീരമാണ് പ്രവർത്തികൾ ചെയ്യുന്നത്. എങ്കിലും ആ ശരീരം ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലമെല്ലാം അനുഭവിക്കുന്നത് അടുത്ത ജന്മങ്ങളിലൂടെ ജീവാത്മാവാണ്. കാരണം ജീവാത്മാവ് ദേഹബോധത്തിലായതുകൊണ്ട്, താൻ വസിക്കുന്ന ശരീരമാണ് താൻ എന്നുള്ള അവബോധത്തിൽ ആ ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിക്കുന്നത് കൊണ്ട് ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും, അതിലൂടെ ലഭിക്കുന്ന സുഖവും ദുഃഖവും താൻ അനുഭവിക്കുന്നു എന്നുള്ള അവബോധത്തിലായതുകൊണ്ട് ജീവാത്മാവിന് ശരീരം ചെയ്യുന്ന എല്ലാ കർമ്മത്തിന്റെയും ഫലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. എങ്ങനെ അനുഭവിക്കുന്നു? ജീവാത്മാവിന് അടുത്ത ജന്മങ്ങളിലൂടെ ഏതെങ്കിലും ഒരു പ്രത്യേക ശരീരം ലഭിക്കും. ആ ശരീരത്തിലൂടെ ആ കഷ്ടങ്ങളും സുഖങ്ങളും എല്ലാം, വാസ്തവത്തിൽ ഭഗവാൻ ഇവിടെ പറയുന്നു, ശരീരം ചെയ്യുന്ന കർമ്മങ്ങളൊന്നും തന്നെ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. എങ്കിലും ജീവാത്മാവ് സ്വയം ചിന്തിക്കുകയാണ്. അങ്ങനെ അവബോധം അങ്ങനെ ആക്കപ്പെട്ടിരിക്കുന്നു. അവബോധം മലിനമാക്കപ്പെട്ടത് കൊണ്ട് യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കുവാൻ ജീവാത്മാവിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് ശാരീരികമായിട്ട് നമുക്ക് വേദനകളും ദുഃഖങ്ങളും എല്ലാം വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്നു, എനിക്ക് വേദനിക്കുന്നു, എനിക്ക് ഇത്രമാത്രം ദുഃഖം ഞാൻ അനുഭവിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ചിലപ്പോൾ ചിലർക്ക് വളരെയധികം ദുഃഖങ്ങൾ വരുമ്പോൾ, മാനസികമായിട്ട് ദുഃഖം വന്ന് നമ്മൾ ചിലപ്പോൾ വളരെയധികം അവശ നിലയിലായി പോകും. നമ്മൾ ചിന്തിക്കുന്നത് ശരീരത്തിനാണ് ഇതെല്ലാം വരുന്നതെങ്കിലും നമ്മൾ അകത്തിരിക്കുന്ന ജീവാത്മാവാണ് ആ ദുഃഖത്തിൽ വലയുന്നത്. വാസ്തവത്തിൽ ഭഗവാൻ പറയുന്നു, ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ്, ഈ ശരീരത്തിന്റെ ഉടമസ്ഥൻ, കർമ്മങ്ങൾ ഒന്നും തന്നെ ഉണ്ടാക്കുന്നില്ല. കാരണം ആ ജീവാത്മാവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടല്ല ശരീരം പ്രവർത്തിക്കുന്നത്. പിന്നെയോ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമില്ല, അതും സാധ്യമല്ല. ജീവാത്മാവിന് ഈ ശരീരത്തെ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കാനും സാധ്യമല്ല. കർമ്മത്തിന്റെ ഫലങ്ങളും ഉണ്ടാക്കുന്നില്ല, ഒന്നും തന്നെ ജീവാത്മാവ് ചെയ്യുന്നില്ല. പിന്നെയോ സത്വരജസ്തമോ ഗുണങ്ങളാകുന്ന 3 ഗുണങ്ങൾ ഈ ശരീരത്തെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത് കർമ്മം ചെയ്യാനായിട്ട്. ആ 3 ഗുണത്തിന്റെ പ്രഭാവത്താൽ ശരീരം കർമ്മങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ജീവാത്മാവിന്റെ അവസ്ഥയെ ആലോചിച്ചു നോക്കൂ. ജീവാത്മാവ് വെറുതെ ഈ ശരീരത്തിന്റെ ഉള്ളിൽ വസിക്കുകയാണ്, അത്രമാത്രം. പക്ഷെ എങ്കിലും ആ ശാരീരിക ബോധത്തിലായതുകൊണ്ട് ശരീരം ചെയ്യുന്ന എല്ലാ കർമ്മത്തിന്റെയും ഫലങ്ങൾ ജീവാത്മാവ് ആ അവബോധത്തിൽ അനുഭവിക്കണം. വാസ്തവത്തിൽ ജീവാത്മാവിനെ നമ്മൾ പഠിച്ചു 2ാമത്തെ അധ്യായത്തിൽ. അഗ്നിക്ക് പൊള്ളിക്കുവാനോ ജലത്തിന് നനയ്ക്കുവാനോ കാറ്റിന് എന്തെങ്കിലും ചെയ്യാനോ ഒന്നും തന്നെ സാധ്യമല്ല. എങ്കിലും അവബോധം, ആ അവബോധം, നമ്മുടെ ചിന്ത ശരീരബോധത്തിലായതുകൊണ്ട് ശരീരം അനുഭവിക്കുന്നത് എല്ലാം താനാണ് അനുഭവിക്കുന്നത് എന്ന് ജീവാത്മാവ് ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. അത് തന്നെ വളരെ വലിയ ടോർച്ചർ അല്ലേ? കാരണം ശരീരത്തിന്റെ വരുന്ന സുഖങ്ങളും ദുഃഖങ്ങളും എല്ലാം താൻ അനുഭവിക്കുന്നു എന്നുള്ള ഒരു അവബോധത്തിൽ ജീവാത്മാവിരിക്കുന്നു. ഒരു മിഥ്യാ അവബോധം, ഒരു വ്യാമോഹം എന്ന് പറയാം. ആ വ്യാമോഹത്തിൽ ഇരുന്നു കൊണ്ട് എന്ത് സംഭവിക്കുന്നു? എത്രമാത്രം ജീവരാശിയിലേക്ക് മൃഗങ്ങളായിട്ട്, പക്ഷികളായിട്ട്, പുഴുവായിട്ട് എല്ലാം ജനിക്കേണ്ടി വരുന്നു വെറും ഈ അവബോധം മൂലം. അപ്പോൾ അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, ആ ആത്മാവ് ഇതൊന്നും തന്നെ ചെയ്യുന്നില്ല എങ്കിലും ശരീരബോധത്തിലായതുകൊണ്ട് ശരീരവും ഒന്നും ചെയ്യുന്നില്ല. ഈ 3 ഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണം. ശരീരം വെറും ഒരു ജഡവസ്തുവാണ്. ശരീരത്തിന് ഒന്നും സ്വയം പ്രവർത്തിക്കാൻ സാധ്യമല്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു? പ്രവർത്തിക്കാൻ വേണ്ടി ഈ 3 ഗുണങ്ങളെ ഭഗവാൻ ഉണ്ടാക്കിയിരിക്കുന്നു, സത്വരജസ്തമോ ഗുണങ്ങൾ. അപ്പോൾ നമ്മുടെ അവബോധം ഏത് നിലയിലാണോ ആ അവബോധത്തിനനുസരിച്ച് പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ഒരു സത്വഗുണത്തിലുള്ള ഒരു വ്യക്തി
അദ്ദേഹത്തിന്റെ അവബോധം കുറച്ചുകൂടി പരിശുദ്ധമായിരിക്കും. അതുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ താല്പര്യമുണ്ടാകുന്നു. രാജസിക ഗുണമുള്ള വ്യക്തി, ആ വ്യക്തിയുടെ അവബോധം പൂർണ്ണമായിട്ടും ഭൗതികതയിലാണ്, ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ടുള്ള ആസക്തിയുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ശരീരം അങ്ങനെയുള്ള പ്രവർത്തികൾ ചെയ്യുന്നു. താമസ നിലയിലുള്ള വ്യക്തിയാണെങ്കിൽ പൂർണ്ണമായിട്ടും അന്ധകാരത്തിൽ അജ്ഞതയിലാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള വീണ്ടും അധപതനത്തിലേക്കുള്ള പ്രവർത്തികൾ ചെയ്യുന്നു ശരീരം. അപ്പോൾ അങ്ങനെ ശരീരത്തെ ഈ 3 ഗുണങ്ങളാണ് കർമ്മങ്ങൾ ചെയ്യിക്കുന്നത്. ജീവാത്മാവിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എങ്കിലും അവബോധം മലിനമാക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ജീവാത്മാവിന് ഈ ശരീരം ചെയ്യുന്ന കർമ്മത്തിന്റെ പ്രവർത്തന ഫലങ്ങളെല്ലാം തന്നെ അടുത്ത ജന്മങ്ങളിലൂടെ വീണ്ടും വീണ്ടും ഓരോ പുതിയ പുതിയ ശരീരങ്ങൾ എടുത്ത് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അനുഭവിക്കുക എന്ന് പറയുമ്പോൾ ജീവാത്മാവിന്റെ അവബോധത്തിൽ അങ്ങനെ ഒരു അജ്ഞാനം വന്നു ചേർന്നിരിക്കുകയാണ്, താനാണ് ഇതെല്ലാം അനുഭവിക്കുന്നത് എന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അടുത്ത ജന്മത്തിൽ ഇതേപോലെ വീണ്ടും എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്ത് അതിന്റെ ഫലം അനുഭവിക്കാൻ വീണ്ടും ജനിക്കുക, അങ്ങനെ ഉള്ള ഒരിക്കലും അവസാനിക്കാത്ത നിത്യബദ്ധാവസ്ഥയാണ് ജീവാത്മാവിന് ഉണ്ടാകുന്നത്. അതിൽ നിന്നും പുറത്തു കടക്കുന്നത് എങ്ങനെ? അതാണ് ഭഗവാൻ ഈ ഭഗവത്ഗീതയിലൂടെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. കൃഷ്ണനൊഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും തലം. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം. അതായത് ഭഗവാനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക, അതിലൂടെ മാത്രമേ നമുക്ക് രക്ഷ ശാന്തിയിലേക്ക് കടക്കുവാൻ സാധിക്കുകയുള്ളൂ. തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ഠാസ്തത്പരായണാഃ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർധൂത കൽമഷാഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ കൃഷ്ണനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അങ്ങനെയാണെങ്കിൽ എങ്ങനെ മുക്തിയിലേക്ക്, ഇവിടെ ഭൗതികതയിൽ നിന്നുള്ള മോചനം എങ്ങനെയാണ് സാധ്യമാകുക? നമ്മുടെ ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം തന്നെ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുക. അങ്ങനെ മനസ്സും ബുദ്ധിയും എല്ലാം തന്നെ ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും എല്ലാം തന്നെ പരിശുദ്ധമാകുന്നു. കാരണം നമ്മുടെ മനസ്സിൽ ആ കർമ്മഫലം അനുഭവിക്കണമെന്നുള്ള സ്വാർത്ഥതയുണ്ടാകുന്നില്ല. അങ്ങനെയുള്ള സ്വാർത്ഥതയില്ലാത്ത അവസ്ഥയിൽ എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നേറുവാൻ സാധിച്ചാൽ നമുക്ക് മുക്തിയിലേക്ക് മുന്നേറാം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെ ആ ഒരു എല്ലാ ഭൗതിക ജീവജാലങ്ങളെ എല്ലാം തന്നെ ഒരേ നിലയിൽ സമഭാവനയോടുകൂടി കാണുവാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഭഗവാന്റെ മുക്തിമാർഗത്തിലേക്ക് അല്ലെങ്കിൽ പരമമായിട്ടുള്ള പദത്തിലേക്ക് പോകണമെങ്കിൽ നമുക്ക് 3 വഴികളുണ്ട്. ഏത് വഴി വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഒന്ന് ബ്രഹ്മൻ, പിന്നെ രണ്ടാമത് പരമാത്മാവ്, മൂന്നാമത് ഭഗവാൻ. ഏറ്റവും ആദ്യത്തെ പടിയാണ് ബ്രഹ്മൻ, അതായത് ഭൗതികതയിൽ നിന്ന് ഉയർന്ന് ആധ്യാത്മിക തലത്തിലേക്ക് പ്രവേശിക്കുക, ഭഗവാന്റെ ബ്രഹ്മജ്യോതിയിലേക്ക് കടക്കുക. രണ്ടാമത്തെ നിലയാണ് ഭഗവാൻ വിഷ്ണു ഭഗവാന്റെ, നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവിന്റെ സാക്ഷാത്കാരം. മൂന്നാമത്തെയും ഏറ്റവും ഉന്നതമായിട്ടുള്ള അവസ്ഥയാണ് സാക്ഷാത് കൃഷ്ണ ഭഗവാനെ ആരാധിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പരമപദം പൂകുക എന്നുള്ളത്. ഈ 3 വഴിയുണ്ട് നമുക്ക് പരമതത്വത്തെ സാക്ഷാത്കരിക്കുവാനായിട്ട് എന്ന്. അതിലേറ്റവും ഉന്നതമായിട്ടുള്ള തലമാണ് ഭഗവാൻ കൃഷ്ണനെ നമ്മൾ ആരാധിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പരമപദം പോകുവാൻ സാധിക്കുകയാണെങ്കിൽ. അങ്ങനെ ആത്മജ്ഞാനം ലഭിച്ച ഒരു വ്യക്തിക്ക്, അതായത് ബുദ്ധിയും, ഭഗവാൻ ഇവിടെ പറഞ്ഞതുപോലെ ബുദ്ധിയും മനസ്സും വിശ്വാസവും എല്ലാം തന്നെ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് തന്റെ കർമ്മങ്ങളെ എല്ലാം പരിശുദ്ധമാക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനെ ദർശിക്കുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് ശാരീരികമായിട്ടല്ല അദ്ദേഹം എല്ലാവരെയും കാണുന്നത്, ആത്മീയമായിട്ട് എല്ലാത്തിനെയും കാണുവാൻ സാധിക്കുന്നു. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ ശപാകേ ച പണ്ഡിതാ സമദർശിനഃ. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും
സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. കാരണം എന്താണ്? അവർക്ക് ശാരീരിക തലത്തിൽ നിന്നും ഉയർന്ന് ആധ്യാത്മിക തലത്തിലേക്കുള്ള ദൃഷ്ടിയുണ്ട്. അവർക്ക് ജ്ഞാനദൃഷ്ടി വന്നിരിക്കുന്നു. കാരണം അവർ ശരീരത്തിന്റെ തലത്തിൽ നിന്നും ഉയർന്ന് ആത്മീയ തലത്തിലേക്ക് ഉയർന്നിരിക്കുന്നു. അവർക്ക് താൻ ഈ ശരീരമല്ല, താൻ ആധ്യാത്മികനായ ജീവാത്മാവാണ് എന്നുള്ള അവബോധം, പരിശുദ്ധമായ അവബോധത്തിലേക്ക് അവർ ഉയർന്നിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അവർക്ക് ചുറ്റുപാടുമുള്ള എല്ലാത്തിനെയും ആത്മീയ ദൃഷ്ടിയിൽ കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ ശാരീരികമായിട്ടുള്ള വ്യത്യാസങ്ങൾ മറന്ന് എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്നത് ഒരേ ഭഗവാന്റെ അംശമായിട്ടുള്ള പരമാത്മാവാണ് എന്ന് വീക്ഷിക്കുവാൻ അവർക്ക് സാധിക്കുന്നു. എല്ലാ ജീവജാലങ്ങളിലും സാക്ഷാത് ഭഗവാൻ കൃഷ്ണന്റെ അംശമായിട്ടുള്ള ഒരേ ഒരു പരമാത്മാവ് എല്ലാ ജീവജാലങ്ങളിലും കുടികൊണ്ടിരിക്കുന്നു. ആ പരമാത്മാവിന് വ്യത്യാസമൊന്നുമില്ല. അദ്ദേഹം അനേക രൂപങ്ങൾ കൈക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രം. ഒന്ന് അനേകമായിരിക്കുന്നു, അല്ലാതെ ഒന്ന് വിഘടിച്ചിട്ട് വേറെ വേറെ ആയതല്ല. ഒന്ന് തന്നെ അനേകമായിരിക്കുന്നു. എന്നാൽ ജീവാത്മാക്കളാണെങ്കിലോ, ആ ജീവാത്മാക്കൾ ഓരോ ശരീരത്തിലും പ്രത്യേകം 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 ജീവാത്മാവാണ്. കാരണം ആ ഓരോ ജീവാത്മാവിന്റെയും കർമ്മഫലം പ്രത്യേകം പ്രത്യേകമാണ്. എന്നാൽ പരമാത്മാവാണെങ്കിൽ ഒരേ പരമാത്മാവ്, ഒരേ ഗുണമുള്ള, ഒരേ നാമമുള്ള, ഒരേ ആധ്യാത്മികനായിട്ടുള്ള പരമാത്മാവ് അനേകം രൂപങ്ങൾ എടുത്തിരിക്കുകയാണ്. അദ്ദേഹം അനേകം രൂപങ്ങൾ എടുത്ത് എല്ലാ ശരീരങ്ങളിലും വസിക്കുന്നു. അതുകൊണ്ട് ആ പരമാത്മാവിന് എല്ലാ ജീവജാലങ്ങളെ കുറിച്ചുമുള്ള ഭാവി, ഭൂതം, ഭാവി, വർത്തമാനം എല്ലാം തന്നെ അറിയാം. എന്നാൽ ജീവാത്മാവിനാണെങ്കിലോ താൻ ഇരിക്കുന്ന ഈ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിവുണ്ടാകുകയുള്ളൂ. എന്നാൽ പരമാത്മാവിന് അദ്ദേഹം ഒരേ വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ ജീവജാലങ്ങളുടെയും ഭൂതം, ഭാവി, വർത്തമാനം അറിയാൻ സാധിക്കുന്നു. അങ്ങനെ ആ പണ്ഡിതനായിട്ടുള്ള, സമദർശിയായിട്ടുള്ള, ആത്മജ്ഞാനം കൈവന്ന ആ വ്യക്തിക്ക്, ആ ഭക്തന് എല്ലാ ജീവജാലങ്ങളിലും ആ പരമാത്മാവിനെ ദർശിക്കുവാൻ സാധിക്കുന്നത് കൊണ്ട് അവർ സമഭാവനയോടുകൂടി എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയോടുകൂടി കാണുന്നു. ഭഗവത് അംശമായ ജീവാത്മാക്കളാണ് ഇവർ എന്നുള്ള സമഭാവന. അല്ലാതെ നീ നായയാണ്, നീ ആനയാണ്, നീ ബ്രാഹ്മണനാണ്, നീ ചണ്ടാളനാണ്, അങ്ങനെയല്ല കാണുന്നത്. അതെല്ലാം ശാരീരികമായിട്ടുള്ള ഡെസിഗ്നേഷൻ, ഉപാധികളാണ്. അതിനുള്ളിൽ, ആ ശരീരത്തിന്റെ ഉള്ളിൽ വസിക്കുന്നത് ആധ്യാത്മികനായിട്ടുള്ള ജീവാത്മാവും പരമാത്മാവുമാണ് എന്ന് ആ പണ്ഡിതന് കാണുവാൻ സാധിക്കുന്നു. ന പ്രകൃഷ്യേത് പ്രിയം പ്രാപ്യ നോ ദ്വിജേത് പ്രാപ്യ ച പ്രിയം സ്ഥിരബുദ്ധിര സമ്മോഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. ഭൗതികതയിൽ നിന്ന് ഉയർന്ന് ആധ്യാത്മികമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഉയരുന്നവൻ, ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിച്ച ഒരു വ്യക്തി, അദ്ദേഹത്തെ കുറിച്ചുകയാണ് പറയുന്നത്. അദ്ദേഹത്തിന് ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖിതനാകുകയോ ചെയ്യുന്നില്ല. കാരണം എല്ലാം ശാരീരിക തലത്തിലുള്ള സുഖദുഃഖങ്ങളാണ്. അതെല്ലാം തന്നെ നശ്വരമാണ്, വരികയും പോവുകയും ചെയ്തുകൊണ്ടേയിരിക്കും. ഒന്നും സ്ഥായിയായിട്ടുണ്ടാകുന്നില്ല. അതുകൂടാതെ ഇതൊന്നും തന്നെ ബാധിക്കുന്നതല്ല. എല്ലാം ശാരീരികമായിട്ട് ഈ 3 ഗുണങ്ങളുടെ പ്രഭാവത്താൽ തനിക്ക് ലഭിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സ്ഥിരബുദ്ധിയോടുകൂടി അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്ന ഒരാൾക്ക് അയാളെ ഭൗതികാതീതൻ, ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു ഭക്തനാണ് അദ്ദേഹം എന്നാണ് ഇവിടെ പറയുന്നത്. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ ലക്ഷണങ്ങളാണ് ഇവിടെ പറഞ്ഞവയെല്ലാം. ശരീരവും താനും ഒന്നാണ് എന്നുള്ള മിഥ്യ അവബോധം അയാൾക്കുണ്ടാവില്ല എന്നതാണ് മുഖ്യ ലക്ഷണം. താൻ ഈ കാണുന്ന ദേഹമല്ല എന്നും ഭഗവാന്റെ ഒരംശമാണ് എന്നും അയാൾക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു നേട്ടത്തിൽ, എന്തെങ്കിലും ഒരു തനിക്ക് സുഖമായിട്ടുള്ള ഒരു വസ്തു ലഭിച്ചു കഴിഞ്ഞാൽ തനിക്ക് അതിൽ ആഹ്ലാദിക്കുകയോ അല്ലെങ്കിൽ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത കേട്ട് കഴിഞ്ഞാൽ അതിൽ ദുഃഖിക്കുകയോ ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള ആത്മജ്ഞാനം ലഭിച്ച വ്യക്തി അല്ലെങ്കിൽ ഭക്തൻ എന്നാണ് ഇവിടെ പറയുന്നത്. യേഹി സംസ്പർശജ ബോധ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്തഃ കൗന്തേയ നതേഷു രമതേ ബുധഃ. ബുദ്ധിമാൻ
ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പോൾ ഇന്ദ്രിയങ്ങളാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ശരീരത്തിന് സുഖദുഃഖങ്ങളെ കുറിച്ചുള്ള ആ ഒരു അവബോധം ഉണ്ടാക്കുന്നത്. ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ആസക്തി മൂലം അവ അനുഭവിക്കുമ്പോൾ ചിലപ്പോൾ സന്തോഷമായിട്ടും ചിലപ്പോൾ ദുഃഖമായിട്ടും എല്ലാം നമ്മൾ അനുഭവിക്കുന്നു. അപ്പോൾ അതെല്ലാം തന്നെ ഭൗതികമായത് കൊണ്ട് എല്ലാം ശാശ്വതമല്ല, നശ്വരമാണ്. നമുക്ക് കുറച്ചു നേരം എന്തെങ്കിലും കാര്യത്തിൽ സന്തോഷം തോന്നുമെങ്കിലും ഉടനടി തന്നെ അതില്ലാതാകുന്നു. വേറെ ഏതെങ്കിലും വിഷയത്തിൽ നമുക്ക് ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നു. അപ്പോൾ അങ്ങനെ ഭൗതികമായിട്ടുള്ള സുഖങ്ങൾക്ക് പുറകെ പരക്കം പായുന്നത് അത് നമ്മളെ അടുത്ത നിമിഷം വരുന്ന ദുഃഖത്തിലേക്ക് മാത്രമേ നയിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ശാരീരികമായിട്ടുള്ള സുഖത്തിന് വേണ്ടി നമ്മൾ ഒരിക്കലും പ്രയത്നിക്കേണ്ട ആവശ്യമില്ല. എല്ലാം നശ്വരമാണ് ഈ ലോകത്തിൽ. നമ്മുടെ ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മുടെ പഞ്ച ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ഓരോ സുഖത്തെ കുറിച്ചാണ്. ആ സുഖത്തിന് വേണ്ടി നമ്മൾ പരക്കം പായുമ്പോൾ അത് നമ്മളെ ദുഃഖത്തിലേക്ക് എത്തിക്കുന്നു. അതുകൊണ്ട് സുഖവും ദുഃഖവും എല്ലാം തന്നെ ക്ഷണികവും അതെല്ലാം തന്നെ ആപേക്ഷികവുമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനു വേണ്ടി പ്രവർത്തിക്കാതിരിക്കുക. ഇവിടെ നമ്മുടെ 5 ഇന്ദ്രിയങ്ങളെ കുറിച്ചുള്ള കാര്യമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആദ്യത്തേത്, ഒരു ലൈറ്റ് കാണുമ്പോൾ, ഒരു പ്രകാശം കാണുമ്പോൾ അതിലേക്ക് ഈയാമ്പാറ്റകൾ വന്നു ചേരുന്നു. അവരുടെ കണ്ണാണ് അതിലേക്ക് അവരെ ആകർഷിക്കുന്നത്. പക്ഷേ ആ പ്രകാശത്തെ കണ്ട് ഈയാമ്പാറ്റ പോയി ചിലപ്പോൾ തീയിൽ പോയി വീഴും. അതോടുകൂടി അവരുടെ ജീവിതവും ഇല്ലാതാകുന്നു. അപ്പോൾ ഈയാമ്പാറ്റകൾക്ക് കണ്ണിൽ എല്ലാ പ്രകാശവും ഒരുപോലെയാണ്. ഒരു ലൈറ്റിലേക്ക് അവർ എത്തിക്കഴിഞ്ഞാൽ ആ ലൈറ്റിന്റെ പ്രകാശത്തിൽ അവർ കുറച്ചു നേരം സന്തോഷിക്കുമായിരിക്കാം. പക്ഷേ അതുപോലെ തന്നെയാണ് പ്രകാശം എവിടെയെങ്കിലും തീ കാണുന്നത്. ആ തീയും ഇതേപോലെയുള്ള തങ്ങൾക്ക് സന്തോഷം തരുന്ന പ്രകാശമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഈയാമ്പാറ്റകൾ ആ തീയിലേക്ക് പോകുന്നു. ഒരേ നിമിഷം കൊണ്ട് അവരുടെ ജീവിതം ഇല്ലാതാകുന്നു. അപ്പോൾ ആ കണ്ണ് എന്നുള്ള ഇന്ദ്രിയം അവരെ അവിടെ ചതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് ഭഗവാൻ ഇവിടെ പറയുന്നത്, ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളുമായിട്ടുള്ള ബന്ധം മൂലമാണ് ഇങ്ങനെ നശ്വരമായിട്ടുള്ള സുഖദുഃഖങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. രണ്ടാമത്തേതായിട്ട് മാനിന്റെ ചെവിയാണ് മാനിനെ ചതിക്കുന്നത്. മാനിന്റെ ചെവി എന്നുള്ള ഇന്ദ്രിയം, അതായത് മാനിനെ പിടിക്കാൻ വരുന്ന വേട്ടക്കാർ മാനിന് സംഗീതം കേൾക്കുന്നത് വളരെയധികം ഇഷ്ടമാണ്, ഓടക്കുഴൽ സംഗീതം. അപ്പോൾ മാൻ ആ ഓടക്കുഴലിന്റെ സംഗീതത്തിൽ മതിമറന്ന് ആഹ്ലാദിച്ച് സ്വയം മറന്ന് നിന്നു പോകുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് മാനിനെ വേട്ടക്കാർ പിടിക്കുന്നത്. അപ്പോൾ ആ ഒരു നിമിഷം ആ സംഗീതത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കുന്നത് മാനിനെ തന്റെ ആ ഒരു മരണത്തിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ഈ ശാരീരികമായിട്ട് ഇന്ദ്രിയങ്ങൾക്കുണ്ടാകുന്ന സുഖത്തിന് വേണ്ടി ഒരാൾ പരിശ്രമിക്കുമ്പോൾ അത് ചിലപ്പോൾ ദുഃഖത്തിലേക്ക് തന്നെ നയിക്കും. മൂന്നാമതായിട്ട്, താമരപ്പൂവിന്റെ മണം കേട്ടിട്ടാണ് വണ്ടുകൾ ആ താമരപ്പൂവിന്റെ ആ തേൻ നുകരുവാനായിട്ട് അവിടേക്ക് വരുന്നത്. പക്ഷേ സന്ധ്യയാകുന്നതോടുകൂടി എന്ത് സംഭവിക്കുന്നു? താമരപ്പൂ, സൂര്യൻ അസ്തമിക്കുന്നതോടുകൂടി താമരപ്പൂ അടഞ്ഞു പോകുന്നു. ഈ വണ്ട് അതിനുള്ളിൽ അകപ്പെട്ടു പോകുന്നു. പിന്നീട് പിറ്റേ ദിവസം രാവിലെ സൂര്യൻ ഉദിക്കുമ്പോഴേ താമരപ്പൂ വിടരുകയുള്ളൂ. അപ്പോഴത്തേക്കും വണ്ടിന്റെ ആയുസ്സം കഴിഞ്ഞിരിക്കും. അങ്ങനെ വണ്ടിന് അതിന്റെ ആ ഘ്രാണശക്തി അതിനെ ഇങ്ങനെ ചതിക്കുന്നു. നാലാമതായിട്ട്, ആഹാരത്തിന് വേണ്ടി നാവിന്റെ ശക്തി മൂലം, നാവിന്റെ ഒരാഗ്രഹം മൂലമാണ് മീൻ ആ വലയിൽ അല്ലെങ്കിൽ അതിന്റെ ആ കുടുക്കിൽ കുടുങ്ങുന്നത്. ആഹാരത്തിന് വേണ്ടി പരക്കം പാഞ്ഞിട്ടാണ് ഒരു മത്സ്യം ആ കുടുക്കിൽ കുടുങ്ങുന്നത്. സന്തോഷിച്ചുകൊണ്ട് ആ തനിക്ക് നേരെ നീട്ടുന്ന ആ തന്റെ ആഹാര വസ്തുവിനെ മീൻ തിന്നാൻ പോകുന്നു. അതിൽ കുടുങ്ങി പിന്നീട് മരിച്ചു പോകുന്നു. അതുപോലെ തന്നെ ത്വക്ക്, കണ്ണ്, മൂക്ക്, നാവ്, ത്വക്കില് ആനയെ പിടിക്കുന്നത് അങ്ങനെയാണ് എന്നാണ് പറയുന്നത്. അതായത് ആണാനകളെ, ഈ പെണ്ണാനകളെ, പിടിയാനകളെ കൊണ്ടുവന്നിട്ട് അവരെ തട്ടിയും മുട്ടിയും എല്ലാം ചെയ്ത് ആകർഷിക്കുന്നു. എവിടേക്ക്? കുഴികളിലേക്ക്. അങ്ങനെയാണ് ആനകളെ പിടിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ ഇവിടെ പറയുന്നത് ഭഗവാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന സുഖദുഃഖങ്ങൾ.
ആ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് സുഖം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും ഇതേപോലെ എന്തെങ്കിലും കഷ്ടപ്പാടുകൾ ചെയ്യും. പക്ഷെ ആ സുഖം എന്നുള്ളത് നശ്വരമാണ്. കുറച്ചു നാളത്തേക്കും ആ സമയത്തേക്ക് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അടുത്തതായിട്ട് ആ സുഖത്തിൽ നിന്ന് തന്നെ നമുക്ക് ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ബുദ്ധിമാന്മാർ അതിനുവേണ്ടി പരിശ്രമിക്കുന്നില്ല. കാരണം ഈ ഭൗതിക ലോകത്തിൽ എല്ലാം തന്നെ നശ്വരമാണ്. അതുകൊണ്ട് അതിനു വേണ്ടി പരിശ്രമിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ശാശ്വതമായിട്ടുള്ളത് എന്താണ്? ഭഗവാനും ഭഗവാന്റെ സേവനങ്ങളും. അതിനു വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. ക്രമേണ നമുക്ക് ആ ശാശ്വതമായിട്ടുള്ള അവസ്ഥയിലേക്ക് നമുക്കും ഉയരുവാനായിട്ട് സാധിക്കുന്നു. ലബന്ധേ ബ്രഹ്മനിർവാണം ഋഷയഃ ക്ഷീണകൽമഷാഃ ഛിന്നദ്വൈതായതാത്മാനഃ സർവഭൂതഹിതേ രതാഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. ആരാണ് അങ്ങനെ ബ്രഹ്മനിർവാണം പോകുന്നവർ? ആത്മജ്ഞാനം ലഭിക്കുന്നവർ. ക്രമേണ അവർക്ക് അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഉയരുവാൻ സാധിക്കും. അങ്ങനെ ആത്മജ്ഞാനം ലഭിച്ചവർ തന്നെ കുറിച്ച് തന്നെ മനസ്സിലാക്കിയവർ, താൻ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള അറിവ് ലഭിച്ചവർക്ക് എങ്ങനെ അതീന്ദ്രിയമായിട്ടുള്ള പദം പോകുവാൻ സാധിക്കും? ബ്രഹ്മനിർവാണം എന്ന് പറയുമ്പോൾ അതീന്ദ്രിയമായിട്ടുള്ള ആധ്യാത്മിക നിലയിലേക്ക് എങ്ങനെ ഉയരുവാൻ സാധിക്കും? അവരാദ്യം ആത്മജ്ഞാനം ലഭിച്ചതോടുകൂടി ഭൗതികമായിട്ടുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്ന് അവർ മോചിതരാകുന്നു. ദ്വന്ദ്ം എന്നുള്ളതാണ് ഇഷ്ടം അനിഷ്ടം, ചൂട് തണുപ്പ്, സുഖം ദുഃഖം മുതലായിട്ടുള്ള ശാരീരികമായിട്ടുള്ള അവസ്ഥകൾ. നമ്മൾ ഇവിടെ ബന്ധനത്തിലാകുന്നത് ഈ ദ്വന്ദ്ങ്ങളിലൂടെയാണ്. അതായത് നമുക്ക് ചിലത് ഇഷ്ടമാണ്, ചിലത് ഇഷ്ടമല്ല. ഇഷ്ടമുള്ളതിനെ കരസ്ഥമാക്കാൻ നമ്മൾ ശ്രമിക്കുന്നു, ഇഷ്ടമില്ലാത്തതിനെ വെറുപ്പോടുകൂടി നമ്മൾ ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ ഇതെല്ലാം തന്നെ നമ്മളെ കർമ്മബന്ധനത്തിൽ പെടുത്തുന്നു. അങ്ങനെ എല്ലാത്തിനെയും അതുകൊണ്ട് സമഭാവനയോടുകൂടി കാണുക. എല്ലാം ശാരീരികമായിട്ടുള്ളതാണ്. നല്ലതും ചീത്തയും സുഖവും ദുഃഖവും എല്ലാം തന്നെ ശാരീരികമാണ്, എല്ലാം ക്ഷണികമാണ് എന്ന് മനസ്സിലാക്കി എല്ലാത്തിനെയും സുഖം വരുമ്പോൾ അതിൽ സുഖിക്കുകയോ ദുഃഖം വരുമ്പോൾ ദുഃഖിക്കുകയോ ചെയ്യാതെ എല്ലാത്തിനെയും ഒരേപോലെ കാണാൻ ശ്രമിക്കുക. അങ്ങനെ ആ ദ്വന്ദ്ങ്ങൾക്ക് അതീതരാകുന്നു. അവയെ മറികടന്നുകൊണ്ട് മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുക. സ്വയം ആത്മജ്ഞാനം ലഭിച്ച വ്യക്തി സ്വയം സന്തുഷ്ടനാകുകയാണ് ചെയ്യുക. അയാൾ സ്വയം ആനന്ദമായിട്ടുള്ള അവസ്ഥയിൽ എപ്പോഴും നിലകൊള്ളുന്നു. എപ്പോഴും. പക്ഷേ അവർ സ്വയം ഈ ഒരു അവസ്ഥയിലെത്തിയാലും ആത്മജ്ഞാനം ലഭിച്ച് തന്റെ സ്വന്തം സ്വരൂപത്തെ മനസ്സിലാക്കുവാൻ സാധിച്ചാലും അവർ ഒരിക്കലും തന്നിൽ തന്നെ അടങ്ങിയിരിക്കുകയില്ല. പിന്നെയോ എല്ലാ ജീവജാലങ്ങളെയും ഇതേപോലെ മോക്ഷത്തിന് വേണ്ടി പരിശ്രമിക്കാനായിട്ട് ഉപദേശിച്ചു കൊണ്ടിരിക്കും അവർ. അതാണ് ഇപ്പോൾ ഇസ്കോൺകാരും ചെയ്യുന്നത്. ഓൺലൈനായിട്ട് ക്ലാസ് എടുത്ത് എല്ലാവരിലേക്കും ഭഗവത്ഗീത എത്തിക്കുവാൻ പരിശ്രമിക്കുന്നു. കാരണം ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ശരീരബോധമാണ് നമ്മളെ ദുഃഖങ്ങളിലേക്കും ക്ലേശങ്ങളിലേക്കും നയിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാനായിട്ട് ഭഗവത്ഗീത മാത്രമേ ഒരു ഉപായമുള്ളൂ. ഭഗവത്ഗീത പഠിക്കുന്നതാണ് ഒരേ ഒരു ഉപായം. അതുകൊണ്ട് ഭഗവത്ഗീത എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ഒരു വഴിയാണ് ഓൺലൈൻ ക്ലാസ്. നമുക്ക് ഏത് രാജ്യത്ത് എവിടെ ഇരുന്നാലും ഓൺലൈനായിട്ട് നമുക്ക് ക്ലാസ് കേൾക്കുവാൻ സാധിക്കുന്നു. അങ്ങനെ സ്വയം മനസ്സിലാക്കുകയും മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കുകയും ചെയ്യുകയാണ് ഭക്തന്മാർ ചെയ്യുന്നത്. അതാണ് എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങൾക്കായിട്ട് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളത്. കാരണം ഒരു വിശക്കുന്ന ഒരാൾക്ക് ഒരു നേരം നമ്മൾ ദിവസവും ആഹാരം കൊടുക്കുകയാണെങ്കിലും അയാളുടെ വിശപ്പ് തിരികെ വരും. അയാൾ എന്തുകൊണ്ട് ദരിദ്രനായി? അയാളുടെ മുൻജന്മ കർമ്മഫലം അതാണ് അയാളെ ദരിദ്രനാക്കിയിരിക്കുന്നത്. അതുപോലെ ഒരു രോഗിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് നമ്മൾ എത്ര കാലം മരുന്ന് കൊടുത്ത് അയാളെ സഹായിക്കും? അയാൾ രോഗിയായതിന്റെ കാരണം എന്താണ്? മുൻജന്മ പാപകർമ്മഫലം. അപ്പോൾ നമ്മുടെ മുൻജന്മ പാപകർമ്മഫലങ്ങളെ നമ്മൾ ഇല്ലാതാക്കിയാൽ നമ്മൾ ഈ കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം മോചിതരാകുന്നു. ആ മുൻജന്മ പാപകർമ്മഫലം എങ്ങനെ ഇല്ലാതാക്കാം? ഇതുപോലെ ഭഗവാന്റെ സേവകൾ ചെയ്ത് മാത്രമേ നമുക്ക് പാപകർമ്മ ഫലങ്ങളെ ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ.
അതിനു വേണ്ടിയിട്ട് കൃഷ്ണാവബോധത്തിൽ നമ്മൾ പ്രവർത്തിക്കണം. കർമ്മത്തിൽ ആസക്തിയില്ലാതെ കർമ്മമെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് ജീവിച്ചാൽ മാത്രമേ നമുക്ക്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ജീവിച്ചാൽ മാത്രമേ നമുക്ക് മുൻജന്മ കർമ്മ ഫലങ്ങളെ ഇല്ലാതാക്കുവാൻ സാധിക്കുകയുള്ളൂ. കാരണം ഭഗവാന് മാത്രമേ, കൃഷ്ണന് മാത്രമേ അല്ലെങ്കിൽ വിഷ്ണുവിന് മാത്രമേ നമ്മുടെ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കി ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അതിനു വേണ്ടിയിട്ട് എല്ലാവരിലേക്കും ഈ ഭക്തിയുത സേവനത്തിന്റെ ഉപദേശങ്ങൾ എത്തിക്കുക, അതാണ് ഭക്തന്മാരുടെ പ്രവർത്തനങ്ങൾ. അതിലൂടെ അവർ എല്ലാവരെയും സഹായിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവരുമായവർ, അവർ സ്വയം എല്ലാ പാപത്തിൽ നിന്നും മോചിതരാണ്. മറ്റുള്ളവരുടെ പാപകർമ്മ ഫലങ്ങളെ ഇല്ലാതാക്കാനും അവർ ശ്രമിക്കുന്നു. അങ്ങനെയുള്ള കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന ഭക്തന്മാർ ബ്രഹ്മനിർവാണം പോകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അവർക്ക് ആധ്യാത്മികമായിട്ടുള്ള അവസ്ഥയിലേക്ക് ഉയരുവാൻ സാധിക്കുന്നു. കാമക്രോധ വിമുക്താനാം യതീനാം യഥചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം എത്തിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അജിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ക്രമേണ പരമപദപ്രാപ്തി, അവർക്ക് ഈ ജീവിതം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. യതീനാം യഥചേതസാം, അതായത് യതി എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ പറയാറുണ്ട്, ഹിമാലയത്തിലെല്ലാം വളരെ വലിയ കാൽപ്പാടോട് കൂടിയ ഒരു ജീവിയുടെ കാൽപ്പാടുകളെല്ലാം കിട്ടി, അത് യതിയാണ്. അങ്ങനെയുള്ള അതല്ല പറയുന്നത്. പിന്നെയോ ആത്മജ്ഞാനം ലഭിച്ചവർ, സ്വയം താൻ ഭഗവത് അംശമായ ആത്മാവാണ് എന്നുള്ള അറിവ് ലഭിച്ചിട്ടുള്ള, ആത്മജ്ഞാനം ലഭിച്ചവർ, അവർക്ക് ക്രമേണ ഈ ശരീരബോധത്തിൽ നിന്ന് ഉയർന്ന് അവർ ആത്മീയ തലത്തിലേക്ക് ഉയരുവാൻ സാധിക്കുന്നു, ബ്രഹ്മനിർവാണം ലഭിക്കുവാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ബ്രഹ്മനിർവാണം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ പരമപദം പോകുക. കാരണം ഭഗവാൻ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ലോകത്തിൽ വളരെ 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 ദൂരെയാണ്. അപ്പോൾ എങ്ങനെ നമ്മൾ ഇവിടെ ഇരുന്നു കൊണ്ട് ആ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് എങ്ങനെ ഭഗവാന്റെ പരമപദം പോകുന്നു? അതിനുള്ള ഉദാഹരണമാണ് പ്രഭുപാദ കൊടുത്തിരിക്കുന്നത്. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും, ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നി ഊന്നി ആ മുട്ടകളെ വിരിയിക്കുന്നു ആമ. അങ്ങനെയാണ് പറയുന്നത്. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തൻ ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനാണെങ്കിലും, അതായത് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭൂമിയിലാണ് ഭക്തന്മാരിയ്ക്കുന്നത്. അപ്പോൾ ആധ്യാത്മിക ലോകം വളരെ വിദൂരം. അതിൽ തന്നെ ഭഗവാന്റെ ഗോലോക വൃന്ദാവനം ഏറ്റവും ഉന്നതമായ ധാമമാണ്. അവിടെയാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോൾ എങ്കിലും ഇത്രമാത്രം ദൂരമുണ്ട് ഭഗവാനും ഭക്തനും തമ്മിലെങ്കിലും നിരന്തരമായ ധ്യാനത്തിലൂടെ ഭഗവാന്റെ നാമജപം ചെയ്ത് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ട് ഭഗവാന്റെ പല വിധത്തിലുള്ള സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ സദാസമയവും ധ്യാനിച്ചുകൊണ്ട് ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്ന ഭക്തന് കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് ആ ധാമത്തിലേക്ക് സ്വയം ഉയരാൻ സാധിക്കും. ഭഗവാൻ എത്രമാത്രം വിദൂരസ്ഥനാണെങ്കിലും അത്ര തന്നെ ഭഗവാൻ നമ്മുടെ സമീപത്തുമാണ്. നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ സ്വന്തം ഹൃദയത്തിൽ ഭഗവാൻ പരമാത്മാവായിട്ട് വസിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് നമ്മുടെ ചിന്തകളെല്ലാം അറിയാൻ സാധിക്കുന്നു. അപ്പോൾ നമ്മുടെ ആഗ്രഹം ഭഗവാനെ പ്രാപിക്കുകയാണ്, ഭഗവാനെ സേവിക്കുകയാണ് എന്നുള്ള വിവരം അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹം നമ്മളെ സഹായിക്കുന്നു. അങ്ങനെ ആ ഭഗവാന്റെ സേവനങ്ങളിലൂടെ നമുക്ക് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കുന്നു. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലാണെങ്കിൽ കൂടെ ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങൾ ഒന്നും തന്നെ അറിയാതെ, അനുഭവിക്കാതെ സദാസമയവും ഭഗവാന്റെ ചിന്തയിൽ മുഴുകി ആനന്ദം അനുഭവിക്കുന്ന ആ അവസ്ഥയെയാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൗതിക ശരീരത്തിലാണെങ്കിലും അതീന്ദ്രിയമായിട്ടുള്ള അവസ്ഥയെ പ്രാപിക്കുക,
അതിനെ ബ്രഹ്മനിർവാണം എന്ന് പറയുന്നു. ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. അപ്പോൾ എങ്ങനെ നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭൗതികമായ ശരീരത്തിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് ശാന്തി ആസ്വദിക്കാൻ സാധിക്കും? അതിനുവേണ്ടി ഭഗവാനെ നമ്മൾ തത്വത്തിൽ അറിയണം. എങ്ങനെ അറിയണം? ഭോക്താരം യജ്ഞ തപസാം, നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങളായിട്ടുള്ള യജ്ഞത്തിന്റെയും ദാനത്തിന്റെയും തപസ്സിന്റെയും എല്ലാം ഭോക്താവ്, എൻജോയർ ഭഗവാനാണ്. അദ്ദേഹത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ കർമ്മങ്ങളെല്ലാം തന്നെ ചെയ്യേണ്ടത്, അദ്ദേഹത്തിന് സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്ന് മനസ്സിലാക്കുക. സർവലോക മഹേശ്വരം, എല്ലാ ലോകത്തിനും അധിപതി ഈശ്വരൻ ആ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുക. സുഹൃതം സർവഭൂതാനാം, എല്ലാ ജീവജാലങ്ങളുടെയും ഉറ്റ സുഹൃത്ത് ആ ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുക. ജ്ഞാത്വാ മാം, എങ്ങനെ ആരെ അറിയണം? ജ്ഞാത്വാ മാം എന്ന് പറഞ്ഞിരിക്കുന്നു ഭഗവാൻ, എന്നെ, ഭഗവാനെ, കൃഷ്ണനെ അങ്ങനെ നമ്മൾ അറിയണം. അങ്ങനെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ശാന്തി മൃച്ഛതി, സമാധാനം, ശാന്തി നമുക്ക് ലഭിക്കുന്നു. കാരണം എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം, എല്ലാത്തിന്റെയും ഭോക്താവ്, നമ്മുടെ എല്ലാം ഉറ്റ സുഹൃത്ത്, അഭ്യുദയകാംക്ഷി ആ ഭഗവാനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തെ ആരാധിക്കുക വഴി നമുക്ക് പരമമായ ശാന്തി ലഭിക്കുന്നു. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പോൾ ഭഗവാൻ മാത്രമാണ് നമ്മുടെ സുഹൃത്ത്, നമ്മുടെ അഭ്യുദയകാംക്ഷി എന്ന് മനസ്സിലാക്കണം. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാകാം, ബന്ധുക്കൾ ഉണ്ടാകാം, എല്ലാവരും ഉണ്ടാകാം. പക്ഷേ എന്തെങ്കിലും ഒരു ക്ലേശങ്ങളോ ദുരിതങ്ങളോ അനുഭവിക്കേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തലവേദന തന്നെ വന്നു എന്ന് ആലോചിക്കുക. ആർക്കും അത് പങ്കിടാൻ സാധ്യമല്ല, നമ്മൾ സ്വയം അത് അനുഭവിക്കണം. എന്നാൽ ആ ഭഗവാൻ കൃഷ്ണനെ നമ്മൾ ശരണാഗതനായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കരുണ മൂലം നമ്മുടെ ഭൗതിക ക്ലേശങ്ങളെല്ലാം തന്നെ ഇല്ലാതാക്കാൻ നമുക്ക് സാധിക്കുന്നു. കാരണം ഈ ബന്ധുക്കളും സുഹൃത്തുക്കളും ഇവരെല്ലാവരും തന്നെ ആർക്കും നമുക്ക് അങ്ങോട്ടും അവർക്ക് ഇങ്ങോട്ടും നമ്മുടെ ജന്മമൃത്യു ജരാവ്യാധി എന്നുള്ള ശാശ്വതമായിട്ടുള്ള ദുഃഖത്തെ ഇല്ലാതാക്കാൻ അവർക്ക് സാധ്യമല്ല. അത് ഭഗവാന് മാത്രമേ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ നമ്മൾ യഥാർത്ഥ സുഹൃത്തും യഥാർത്ഥ ബന്ധുവുമാണെങ്കിൽ നമ്മൾ നമ്മുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും തന്നെ ഈ ജന്മമൃത്യു ജരാവ്യാധിയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള വഴി അവർക്കും നമ്മൾ പറഞ്ഞു കൊടുക്കുക. അതാണ് യഥാർത്ഥ സുഹൃത്തിന്റെ ചുമതല, യഥാർത്ഥ ബന്ധുവിന്റെ ചുമതല. ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഋഷഭദേവൻ പറഞ്ഞിട്ടുണ്ട്, ഗുരുർന സസ്യാത് ജനനീന സസ്യാത് പിതാന സസ്യാത് ബന്ധൂന സസ്യാസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു യഥാർത്ഥ ഗുരു, ഒരു യഥാർത്ഥ അമ്മ, യഥാർത്ഥ പിതാവ്, യഥാർത്ഥ ബന്ധു ആരെയാണ് പറയുക? ആരാണോ തങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നവരെ ഈ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിക്കുന്നത്, അവർ മാത്രമേ ഒരു യഥാർത്ഥ ഗുരുവും പിതാവും അമ്മയും എല്ലാം ആകുന്നുള്ളൂ. കാരണം നമ്മൾ നമ്മുടെ ഉറ്റവരെയും ഉടവേരെയും വളരെയധികം സ്നേഹിക്കുന്നു. അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്നാലും നമുക്കത് താങ്ങാൻ കഴിയുകയില്ല എന്നല്ല നമ്മൾ പറയും. യഥാർത്ഥത്തിൽ അവരുടെ ബുദ്ധിമുട്ട്, ക്ലേശം എന്താണ്? ഈ ജന്മമൃത്യു ജരാവ്യാധി, വീണ്ടും ഒരു ജന്മത്തിലേക്ക് നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ഈ ജന്മത്തിൽ വളരെയധികം പ്രിയപ്പെട്ട നമ്മുടെ മക്കൾ, അവരെ നമ്മൾ ശരിയാവണ്ണം വളർത്തിയില്ലെങ്കിൽ, അവരെന്തെങ്കിലും തെറ്റ് ചെയ്ത് പാപകർമ്മങ്ങൾ ചെയ്ത് അടുത്ത ജന്മത്തിൽ ഏതെങ്കിലും ഒരു അധപ്പതിച്ച ജന്മത്തിലേക്ക് അവർക്ക് പോകേണ്ടി വന്നാലോ? അതുകൊണ്ട് നമ്മൾ ശരിയായിട്ടുള്ള നമ്മുടെ ബന്ധുമിത്രാദികളെ നമ്മൾ ശരിയായിട്ട് സ്നേഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ കർത്തവ്യം അവരെ ഈ ക്ലേശങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കാനുള്ള വഴി നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണോ ഭഗവാൻ സുഹൃത്തായിട്ട് ശാശ്വതമായിട്ട് നമ്മോടൊപ്പം എല്ലായ്പ്പോഴും ഓരോ ജന്മത്തിലും അദ്ദേഹം നമ്മോടൊപ്പം വരുന്നത്, അദ്ദേഹമാണ് ശാശ്വതമായിട്ടുള്ള സുഹൃത്ത്. ഒരു സുഹൃത്ത് എന്ന് പറയുന്നയാൾ തന്റെ സുഹൃത്തിനെ ഒരിക്കലും ക്ലേശത്തിലേക്ക് തന്നെ വിടുന്നില്ല. താനും ഒരുമിച്ച് ആ സുഹൃത്തിന്റെ ക്ലേശത്തെ അനുഭവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ ഭഗവാൻ ഓരോ ജന്മത്തിലും നമ്മോടൊപ്പം വന്ന് നമ്മളെ അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ള ആ ഒരു വഴികളെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് നമ്മളെ ജീവാത്മാവിനെ
നല്ല നിലയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ആ ഭഗവാനിലേക്ക് തിരിയുന്നില്ല, ഭഗവാന്റെ ഉപദേശങ്ങളെ നമുക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും ഇവിടെ ബന്ധനത്തിലാകുന്നു. അപ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലും നമ്മുടെ സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും അനന്തമായിട്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടേ വന്ന ആ ക്ലേശങ്ങളിൽ നിന്ന് മുക്തരാകുവാനുള്ള വഴി നമ്മൾ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അവരെ മോചനത്തിലേക്ക് നയിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നത്, ഭഗവാനെ അങ്ങനെ നമ്മൾ തത്വത്തിൽ മനസ്സിലാക്കണം. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും ഭോക്താവ് ഭഗവാനാണ്. അദ്ദേഹത്തിന് മാത്രമേ അത് ആസ്വദിക്കാനുള്ള റൈറ്റ് ഉള്ളൂ. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കഥാചന. കർമ്മം ചെയ്യാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ, അതിന്റെ ഫലത്തിൽ ആസക്തി പാടില്ല. കാരണം ഫലത്തിൽ ആസക്തി വന്നാൽ നമ്മൾ ബന്ധനത്തിലാക്കപ്പെടുന്നു. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്യുകയും ആ കർമ്മഫലം ഭഗവാൻ അർപ്പിക്കുകയും ചെയ്യുക. അങ്ങനെ എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്. കൂടാതെ എല്ലാ ലോകങ്ങളുടെയും ദേവന്മാരുടെയും എല്ലാം അധിപതി ഭഗവാനാണ്. അദ്ദേഹമാണ് ശാശ്വതമായിട്ടുള്ള സനാതനനായിട്ടുള്ള നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും. അങ്ങനെ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് ശാശ്വതമായിട്ടുള്ള ശാന്തി നേടുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. കൃഷ്ണാവബോധ പ്രവർത്തനമാണ് ഇവിടെ കൊടുത്തത്. ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമമായ ഭോക്താവ്, ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും. ഇങ്ങനെ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് ശാന്തി നേടുവാൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇത് ഗോവർദ്ധന പർവ്വതമാണ്. വൃന്ദാവനത്തിലെ ഗോവർദ്ധന പർവ്വതമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈ ഗോവർദ്ധന പർവ്വതമാണ് ഭഗവാൻ 7ാമത്തെ വയസ്സിൽ തന്റെ ചെറുവിരൽ കൊണ്ട് ഉയർത്തിയത്. അപ്പോൾ എങ്ങനെയാണ് ആ വൃന്ദാവനത്തിലെ ആളുകൾക്കും മൃഗങ്ങൾക്കും എല്ലാം കഷ്ടപ്പാടുകൾ വന്നപ്പോൾ, അതായത് ഇന്ദ്രന്റെ കോപം മൂലം വളരെ ഒരിക്കലും നിർത്താത്ത 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ടാണ് മഴ പെയ്തത് എന്നാണ് പറയുന്നത്. 7 ദിവസം തുടർച്ചയായിട്ട് ഇന്ദ്രദേവൻ മഴ പെയ്യിച്ചു വൃന്ദാവനത്തിൽ. അപ്പോൾ വളരെയധികം ദുരിതം നേടി വൃന്ദാവനത്തിലെ ജനങ്ങളും മൃഗങ്ങളും എല്ലാം വളരെയധികം കഷ്ടപ്പെട്ടു. അവർ നേരെ ഭഗവാന്റെ അടുക്കലേക്കാണ് വന്നത്. കൃഷ്ണ കൃഷ്ണ, ഞങ്ങളെ സംരക്ഷിക്കണം, ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെ അവരുടെ എല്ലാം സുഹൃത്തായിട്ടുണ്ടായിരുന്ന ഭഗവാൻ അവർക്ക് രക്ഷണം കൊടുത്തത് ഈ ഗോവർദ്ധന പർവ്വതം ഉയർത്തി 7 ദിവസം തന്റെ ചെറുവിരലിൽ ആ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തി പിടിച്ചുകൊണ്ട് നിന്നു. അങ്ങനെ അവർക്ക് ആ മഴയിൽ നിന്ന് അവരെ എല്ലാം രക്ഷിക്കുകയുണ്ടായി ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാൻ നമ്മുടെ എല്ലാവരുടെയും സുഹൃത്താണ് എന്ന് മനസ്സിലാക്കുക. നമുക്കാർക്കും ക്ലേശങ്ങൾ വരുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ല. പക്ഷേ നമ്മൾ സ്വയം ആസ്വദിക്കാൻ, സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി പരിശ്രമിക്കുകയും ഭഗവാനെ മറക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം എന്ത് ചെയ്യും? പക്ഷെ ഭഗവാൻ നമ്മളെ മറക്കുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഓരോ ജന്മത്തിലും നമ്മോടൊപ്പം പരമാത്മാവായിട്ട് വരുന്നത്. കാരണം അദ്ദേഹത്തിന്റെ സഹായം നമുക്ക് ആവശ്യമാണ് എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് അദ്ദേഹം ഓരോ ശരീരത്തിലും നമ്മോടൊപ്പം വരുന്നു. അങ്ങനെയുള്ള ആ സുഹൃത്തായിട്ടുള്ള ഭഗവാനെ നമ്മൾ ഒരിക്കലും മറക്കാതെ അദ്ദേഹത്തെ വിളിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള കലിയുഗത്തിലെ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ട് അദ്ദേഹത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട്, അദ്ദേഹവുമായിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക. അതുവഴി ആ ഭഗവാന്റെ ആശ്രയത്തിൽ ഇരിക്കുവാൻ നമുക്ക് സാധിക്കും, അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിൽ ഇരിക്കുവാൻ സാധിക്കും. അങ്ങനെ നമുക്ക് പരമമായ ശാന്തി നേടുവാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ.